Hallelujah. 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 Thank you, Lord. Thank you, Jesus. Thank you. Thank you. Oh, you're good, Lord. Thank you, Jesus. Hallelujah. Hallelujah. Thank you, my Lord. Thank you, Jesus. Thank you, Jesus. Kadawe. Praise the Lord. Now I call upon Bishop Dr. Dale Clamy to come forward and he will lead us in prayer. After that, the English choir will come forward for the English songs. All right. Our Heavenly Father, we are so grateful for this beautiful day that you've given us. Lord, we thank you for the freedoms that we have to be here this evening. Lord, for the dependable cars that got us here, for the nice roads that we rode on. Lord, for your hand of mercy on us, delivering us safely to this place. And Lord, we know that your hand of blessing has only just begun to bless us tonight. We know, Lord God, that as we open up our hearts to you, that Father God, your word says that you inhabit the praises of your people. And so we thank you, Lord, that because we are here tonight with hearts full of praise, that your word promises that you are here in our midst. And so, Father God, I pray that not one of us would let this night pass without reaching out to you to receive what we need from you. And so this moment, Father, throughout this building, we surrender our hearts to your perfect purpose. Lord God, we are not here by chance. We are here by divine appointment. And we know, Lord, that you have something special for each one of us. And so, Holy Spirit, we surrender ourselves afresh to you this evening. Ask you to do whatever needs to be done so that when we leave this place tonight, we can truly say that we have seen the Lord. We ask this in Jesus' precious name. Amen. Hallelujah. Thank you, Bishop. Now I call upon the children to come forward. They will be singing the English songs for us. How many of you are happy this evening? Amen. Shall we all give a shout to the Lord? Hallelujah! Yeah. You know, there are many people, they sing different songs. There are people who sing in different languages. But worship is entirely different. This is, we are giving the glory and honor to the Lord because He has given abundant life to us. So that's why we are here, to give thanks to the Lord. I'll leave this time for our children. They will sing the English chorus. Amen. Hallelujah. Are we happy to be in the house of the Lord? Yes. Are we happy to be in the house of the Lord today? Yes. Can I ask you all to stand up as we worship? Yeah, as we worship today, I want to ask you to just see yourself at the throne of God and see yourself as singing a worship song, a love song to the Father. You know how much He enjoys the praises of His people. He enjoys hearing our worship. He enjoys hearing our voices. And I just want to ask you, just lose yourself in His presence. Just enjoy every minute with Him, because He enjoys every minute with you. Amen? Hallelujah. I want to pray real quick before we start. Just a quick prayer. Lord Jesus, I thank you for this beautiful, beautiful time that we can come before you in worship, Lord. And Lord, worship is not just about the music. It's not just about the instruments or the voices blending together. Lord, it's about your presence being here. And we ask you, Lord Jesus, that as we worship today, Lord, let every moment be about you. Let every word that comes out of our mouth come from you, God.
Lord, let us worship with all our hearts today. Father God, take control of this atmosphere. Lord, I pray you will create the atmosphere. I pray you'll take control, Lord, and we give these moments into your mighty hands. We pray them in your mighty name, Lord. Amen. Shout of your faith.
be coming. I can't wait for him to come. You know, all our troubles, all our worries will be gone. Our tears will be wiped away. And we will be in the arms of Jesus. How amazing is that? How exciting is that? We'll be in his arms forever and ever. No more tears, no more crying, no more pain, no more sorrow, no more worry. We'll be with our Jesus for all eternity. All this will be over. And our life will take on a new beginning with our Jesus forevermore. Hallelujah. Let us just keep worshiping as we spend time with our Father. Hallelujah. Jesus at the center of it all.
lives. Hallelujah, Lord Jesus. Nothing else can take your place in this life, Lord. Nothing can come before or beside you, because you are such a great God, such a great Father, such a loving Father, Lord. Hallelujah, with such a perfect love, a perfect love that no man, no human being can ever, ever match up to, Lord. Your love goes beyond the seas, beyond the heavens, Lord. Your love is unlimited, your love is unending, God. Glorious, because you are a perfect God. Hallelujah, Jesus.
Jesus and to lift up Christ so that we would be drawn to him. And it's my prayer, and I'm sure the prayer of all those who've organized this meeting, that Jesus would be born into the hearts of those who don't know him, and to also be those who know him to be drawn closer to him today. And I ask for your prayers for the youth side today as well. Thank you. Thank you. Is Brother Sunil coming here? Yeah, give him a hand. Is Brother Sunil coming here? All right. Now I call upon Nicole to come forward, and she'll be singing a song for us. Ennikellam yeshulan ellam aventan cherudilum valudilum madiyaven nin jeevanan perkai tannadiya nee ende sarvam ella Tenilum madurama, tenilum madurama, Yeshu Kristu madurama, Rojichu nokinyan, katten krubangale, Yeshu Kristu madurama, Rojichu nokinyan,
this world I'm living in. I have done forbidden the things I shouldn't do. I ask a beggar along the way if he could tell me where to stay, where I could find real happiness and love that's true. Across the bridge, there's no more sorrows. Across the bridge, there's no more pain. The sun will shine. യോഗത്തിന്റെ രണ്ടാമത്തെ ദിവസം ഹല്ലേലൂയ സന്ധ്യാസമയം കർത്താവ് നമ്മെ കൂട്ടിവരുത്തിയ എല്ലാ കർത്താവിന്റെ കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് രാത്രി കാലം ദൈവത്തിന്റെ മക്കളെ, നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അനേക സ്തോത്രം. ഹല്ലേലൂയ, നന്മകൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ പകർന്ന ദൈവമാണ് സ്തോത്രം. ഹല്ലേലൂയ, ആരോഗ്യത്തോടെ, ബലത്തോടെ, സൗഖ്യത്തോടെ, ക്ഷേമത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ അതെ ഇന്ന് രാത്രി കാലം കടന്നു വരുവാൻ സ്വർഗം നമുക്ക് ഒരുക്കി തന്ന എല്ലാ നന്മകൾക്കായി നന്ദിയോടെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അനുഗ്രഹീതമായ സ്തോത്രം ഹല്ലേലൂയ ആരാധനയിൽ, അനുഗ്രഹീതമായ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ഹല്ലേലൂയ സ്വർഗം നമുക്ക് നൽകിയ എല്ലാ സൗഭാഗ്യത്തിനായും സ്തോത്രം ചെയ്യുക. അനേകർക്ക് സ്തോത്രം ആഗ്രഹിച്ചിട്ടും ഇത് സാധിക്കാതെ പോകുമ്പോൾ, അനേകർ ആഗ്രഹിച്ചിട്ടും നടക്കാതെ ഇരിക്കുമ്പോൾ, ഇന്ന് രാത്രികാലം ഇത്ര മഹത്വമായ, ഇത്ര മഹത്വമേറിയ സ്തോത്രം ഒരു അനുഗ്രഹിക്കപ്പെട്ടതായ സന്ദർഭം സ്വർഗം നമ്മുടെ ജീവിതത്തിൽ നൽകിയതോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ട്, അനേകർക്ക് ആരാധിപ്പാൻ ഹല്ലേലൂയ കരങ്ങൾ അടിക്കുവാൻ, കരങ്ങൾക്ക് ശക്തിയില്ലാതെ ബലഹീനമായ കരങ്ങളുമായി ആശുപത്രികളിൽ അഭയം പ്രാപിച്ചിരിക്കുമ്പോൾ, ശക്തിയുള്ള അനുഗ്രഹിക്കപ്പെട്ടതായ കരങ്ങളെ തന്ന്, അനുഗ്രഹിക്കപ്പെട്ടതായ സ്തോത്രം ഹല്ലേലൂയ ഒരു ശരീരത്തെ തന്ന്, ഹല്ലേലൂയ ആരോഗ്യമുള്ള ശരീരത്തെ തന്ന്, ഇന്ന് രാത്രി സ്വർഗം നമ്മെ കൊണ്ടുപോട്ടിക്കൊണ്ടുവന്ന ദൈവത്തിന്റെ എല്ലാ കൃപകൾക്കായും ഈ സന്ധ്യാസമയം ദൈവത്തിന് സ്തോത്രം ഗ്രഹിക്കാട്ട്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന്റെ പൈതലി ആ കേരളത്തിന്റെ മണ്ണിൽ നിന്ന്, ഹല്ലേലൂയ ഈ അമേരിക്കയുടെ മണ്ണിലേക്ക് ഹല്ലേലൂയ നമ്മെ കൂട്ടിക്കൊണ്ടുവന്ന, ഹല്ലേലൂയ അനേകർക്ക് ഇന്ന് ഒരു സ്വപ്നമായിരിക്കുമ്പോൾ അതേ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി മാറ്റിയ ദൈവത്തെ ഇന്ന് രാത്രി കാലം എങ്ങനെ ആരാധിക്കാതിരിക്കാൻ കഴിയും. ഈ രാത്രി കാലം ദൈവത്തിന് മഹത്വം കൊടുത്താട്ട് ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചാട്ട്, ശുശ്രൂഷിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരെ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചാട്ട്, യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താട്ട്. ഹല്ലേലൂയ അതേ സംഗീത ശുശ്രൂഷകൾ നിർവഹിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചാട്ട്, ഇതിന് കാർമ്മികത്വം വഹിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരെ കരങ്ങളിൽ സമർപ്പിച്ചാട്ട്, ഇതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതായ എല്ലാ ദൈവജനത്തെയും ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചാട്ട്. അതേ സ്തോത്രം ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ടതായ ഹല്ലേലൂയ കുടുംബജീവിതം ദൈവം തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്, അനുഗ്രഹിക്കപ്പെട്ടതായ തലമുറകളെ ദൈവം തന്നതിനായി സ്തോത്രം ചെയ്താട്ട്, കൊണ്ടുവാനും ഒടുക്കുവാനും ആവശ്യമായതെല്ലാം തന്ന് ദൈവം നമ്മെ പരിപാലിച്ച ദൈവത്തിന്റെ പരിപാലനത്തിന്റെ കരങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. അതേ സ്തോത്രം ഒടുതുണിക്ക് മറുതുണിയില്ലാതെ അനേക ഭാരപ്പെടുമ്പോൾ ഇന്ന് രാത്രി ദൈവത്തിന്റെ പൈതലെ ഈ ഏഴാം കടലിനക്കരെ കൊണ്ടുവന്ന് ഈ ദേശക്കാരെക്കാൾ ഉപരിയായ നിലയിൽ എന്നെയും നിന്നെയും
ധ്യാനിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ ഓർക്കുമ്പോൾ ഇന്ന് രാത്രി കാലത്തിന്റെ മാവെങ്ങനെ അടങ്ങി വെക്കുവാൻ കഴിയും. രാത്രി കാലം ആ ദൈവത്തിന് അഹുതങ്ങനെ
നല്ല സന്ധ്യാസമയത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈ മഹായോഗത്തിന്റെ കർത്താവേ സുവിശേഷ മഹായോഗത്തിന്റെ രണ്ടാമത്തെ ദിവസം സന്ധ്യാസമയം ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുകയാണ്. ഇന്ന് രാത്രി കാലം ദൈവത്തിന്റെ വലിയ സാന്നിധ്യത്തിനകത്ത് വ്യാപരിക്കുന്നത് ഓർത്ത് ഞങ്ങൾ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന്റെ വാഗ്ദത്ത പ്രകാരം ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി, ഹല്ലേലൂയ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇതിനകത്ത് നടകൊള്ളുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഒരു നദിയുണ്ട്, അതിന്റെ തോടിന് ദൈവ നഗരത്തെ അതിനതിന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത് പോലെ ആ നദി ഇന്ന് രാത്രി കാലം ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നതിനായി അവർ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയോ. രാത്രികാലം ആദ്യ ദൈവത്തിന്റെ സാന്നിധ്യം വ്യാപരിക്കട്ടെ. ഭാവി കടന്നുകൊണ്ടിരുന്ന ജനത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. വഴിയാത്രയിലായിരിക്കുന്നവരെ ഒന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു വരുവാൻ കഴിയാതെ വിവിധ ഇടങ്ങളിൽ വിവിധ സ്ഥാനങ്ങളിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇന്ന് രാത്രി ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകണം. ശുശ്രൂഷിക്കുന്ന കർത്തദാസനെ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അവിടുത്തെ അവിടുത്തെ ഭൃത്യന്മാർ, അവിടുത്തെ അഭിഷേകന്മാരായ ശ്രേഷ്ഠദാസന്മാർ എല്ലാവരെയും കർത്താവേ നിന്റെ ആണിപ്പഴുള്ള കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഒരുമിച്ച് ഞങ്ങൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവത്തിന്റെ വചനത്തിന് മുമ്പിൽ ആയിരിക്കാൻ സ്വർഗമൊരുക്കിയ അവസരത്തിനായി സ്തോത്രം സമർപ്പിക്കുന്നു. തുടർന്നുള്ള ശുശ്രൂഷകളെ എല്ലാം മാനിച്ച് വരവിനായി ഒരുക്കണമേ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ നല്ലൊരു ആരാധന നമ്മൾ കഴിഞ്ഞു വീണ്ടും നമ്മൾ കൊണ്ടിരിക്കുന്നു. സാന്നിധ്യം ഇവിടെ ഉണ്ട്. നമുക്ക് വളരെ അല്പസമയം മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. മറ്റാരുമില്ല, അവൻ പതിനായിരങ്ങൾ അതിസുന്ദരനാണ്. ദൈവത്തെല്ലാവരും കൂടെ കൈവർത്ത് സ്തോത്രം ചെയ്ത്. ഞാൻ വിചാരിക്കുന്നത് നമ്മളൊക്കെ ഈ ഹൂസ്റ്റലിലെ കോർട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുള്ളവരാണ്. നമ്മുടെ ജഡ്ജി വരുമ്പോൾ നമ്മൾ എല്ലാവരും എണ്ണിച്ചു. നാളെ പുഴുവായി പോകുന്ന ഒരു മനുഷ്യൻ വരുമ്പം നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് എല്ലാവരും നമുക്ക് ദൈവത്തെ സ്തുതിച്ച് മുഖത്തപ്പെട്ടത് എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നതാണ്. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്.
നമ്മളോട് തലച്ചന് ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തി. നമ്മൾ ആരും അന്ന് ഇത്ര ചങ്കുറ്റം കാണുകയില്ല. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, കാറ്റ് കാണുകയില്ല മഴയും കാണുകയില്ല, എന്നാൽ നിനക്കും നിന്റെ വാടിയും ആടുകൾക്കും കുടിക്കാൻ സമൃദ്ധിയായിട്ട് അവൻ കരുതും. അദ്ദേഹത്തിന്റെ ദൈവത്തോടുള്ള അകമറ്റ സ്നേഹമാണ് ഇങ്ങനെ ഒരു കൺവെൻഷനോട് വിളിച്ചു കൂട്ടാൻ കാര്യമായത്. പാട്ടുപാടാനാളില്ല, പ്രസംഗിക്കാനാളില്ല, ആരും വരുമെന്ന് അറിയത്തില്ല, പ്രകൃതി എല്ലാം. എന്നാൽ നീ വെള്ളത്തിൽ കൂടി കടന്നാലും നിന്നെ മുക്കുകയില്ല, തീയിലും കൂടി കടന്നാലും നീ ദഹിച്ചു പോവുകയില്ല. അടുത്ത വർഷവും നടത്തും. നിങ്ങൾ എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, കടന്നു വരിക. നമുക്ക് അതെല്ലാം വിശ്വാസത്താൽ കണ്ടുകൊണ്ട് കാണുന്നു. ഞാൻ വിശ്വാസത്താൽ നിൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു. ഏത് സ്റ്റേജിൽ പാടിയാലും എപ്പോഴും പുതുമ തോന്നുന്ന ഒരേ ഒരു പാട്ടാണ്, നമുക്ക് ചേർന്ന് പാടാം.
Pastor Ranjan, Pastor Ranjanum, Anishashamata back in the back in the Pastor Ben Siam. We know the one in the Rathal Yoga to Nergy, the only Pratik one. I wish you put the praise along. Hallelujah, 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 hallelujah. Nam padayayirunnu kaanatha kaaryangal kan munpil enna pole. Oh, nammude munpil cheythedukkuvan kazhivulla sarvashaktanaya devathinte saanidhyam. Innu pagalkaalam raathri kaalam nammal innu raathri anubhavicharinnengil nammude vishayangale ellam ariyunnavan, nammude hrudayangale ariyunnavan, nammude hrudayathinte bhaarangale ariyunnavanaya divame. Innu raathri annu njangale sandarshikkaname. Innu raathri njangale hrudayangale ദൈവങ്ങളുടെ അവസ്ഥയാണ് ഞങ്ങളോട് സംസാരിക്കണമെന്ന് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ്യ, ഹല്ലേലൂയ്യ, ഹല്ലേലൂയ്യ. സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ ഒരിക്കൽ കൂടെ താഴ്ത്തുന്നു. അവിടുത്തെ തിരുസാന്നിധ്യം ഇവിടെ ഉള്ളതിനാൽ ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. പിതാവേ, അവിടുത്തെ തിരുസാന്നിധ്യത്തിന് മറവ് ഞങ്ങൾ ഇരിക്കുമ്പോൾ ഇന്ന് രാത്രി കാലം അങ്ങ് ഞങ്ങളോട് പിതയും ഇടപെട്ടുകൊണ്ടിരിക്കണമേ. പാട്ടുകളിൽ കൂടി അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതുപോലെ അങ്ങയുടെ സിസ്റ്റന്മാർ അവിടുത്തെ വചനവുമായി നിൽക്കുമ്പോൾ അവനിലൂടെ ഞങ്ങളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ ജീവിപ്പിക്കുന്ന, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന് പുഷ്ടി വരുത്തുന്ന ഒരു രാത്രിയാക്കി രാത്രിയെ തീർക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി കാലം കൂട്ടിക്കൊണ്ടുവന്നവരുടെ ജനത്തിന് ആയി സ്തുതിക്കുന്നു. ഇതിനെ പിന്നിൽ അധ്വാനിക്കുന്ന നമ്മുടെ ദൈവദാസന്മാർക്ക് ആയി സ്തോത്രം. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തികളെയും അവിടുന്ന് സാധൂകരിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങനെ വാഴ്ത്തുന്നു. അവിടുത്തെ എല്ലാ പ്രവർത്തികൾക്ക് ഞാൻ ഒരിക്കൽ കൂടെ നന്ദി കരയേറ്റുന്നു. ഇന്ന് രാത്രി കാലം ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ പാദാധീകരിക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം പിന്നെയും ഞങ്ങളെ ശക്തിപ്പെടുത്തണം, ഞങ്ങളെ ജീവിപ്പിക്കണം, പിന്നെയും ഞങ്ങൾ ഉത്തേജിപ്പിക്കണം. അവിടുത്തെ ഹിതപ്രകാരം ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോട് നിങ്ങൾക്ക് ആസ്വദിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹീതമായ രാത്രി സമയം ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കൂടി വരുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചതുകൊണ്ട് ഞങ്ങൾ ഹൃദയപൂർവ്വം അങ്ങേക്ക് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. സ്വർഗസ്ഥ പിതാവേ, അങ്ങേ ആത്മീയ കൂട്ടായ്മയെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇവിടെ അങ്ങയുടെ നാമത്തിൽ കടന്നു വന്നിരിക്കുന്ന അവിടുത്തെ മക്കളെല്ലാവരും ദൈവമേ അനുഗ്രഹം പ്രാപിച്ച്, ദൈവകൃപ പ്രാപിച്ച്, ദൈവിക സന്തോഷം പ്രാപിച്ച് മടങ്ങിപ്പോകുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രക്ഷിക്കപ്പെട്ട് കടന്നു വന്ന ദൈവമക്കളെ കർത്താവിനുള്ള പ്രത്യാശ വർദ്ധിപ്പിക്കുവാനും കർത്താവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി അവരുടെ ഹൃദയങ്ങൾ ദൈവസന്നിധിയിൽ ഒരുക്കപ്പെടുവാനും സ്വർഗസ്ഥനായ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥ പിതാവേ, രക്ഷിക്കപ്പെടാത്തവരായി കർത്താവിനെ ജീവിതത്തിൽ വേണ്ടതുപോലെ രുചിച്ചറിയാത്തവരായിട്ട് ആരെങ്കിലും കടന്നു വന്നെങ്കിൽ ദൈവമേ, ഇന്ന് രാത്രി കർത്താവിനെ ഹൃദയപൂർവ്വം അറിയുവാൻ, കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ മകനായി മകളായി ഒരു തീരുവാൻ ദൈവം കരുണ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളും മറ്റു പ്രശ്നങ്ങളാൽ ബാധിക്കപ്പെട്ടവരുമായിട്ട് കടന്നു വന്നവര് ദൈവമേ, അങ്ങയുടെ ദാസന്മാർ വചനം ശുശ്രൂഷിക്കുമ്പോൾ ആ ദൈവ വചനത്തിലൂടെ വിടുതൽ അവരുടെ ജീവിതത്തിൽ കടന്നു ചെന്ന് കർത്താവെ, അവർക്ക് ആവശ്യമായ സ്വാതന്ത്ര്യവും വിടുതലും ദൈവത്തിൽ നിന്ന് അവരേറ്റെടുക്കുവാൻ കർത്താവ് സഹായിക്കണമേ. അങ്ങയുടെ വിലപ്പെട്ട ദാസൻ ദൈവവചനവുമായിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അങ്ങയുടെ ദാസന്റെ അധരങ്ങളിൽ വചനങ്ങളെ നൽകണമേ കർത്താവേ. ആത്മാവിന്റെ ശക്തിയോടെ ഓരോ ആളുകളുടെ അടുക്കിലേക്കും ദൈവമേ ആ വചനം കടന്നു ചെല്ലുവാൻ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് പിന്നിൽ അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് സമർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ പിതാവേ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റ്സ് ഓൾമോസ്റ്റ് ലേറ്റ് ആയിട്ടുണ്ട്. പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു 7:30 മെസ്സേജ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് 8:00. അതുകൊണ്ട് ഇനി അടുത്ത 5 വി ഹാവ് ടു ഡു എവറിത്തിങ് ഇൻ 10 മിനിറ്റ്സ്. 10 മിനിറ്റ് കൊണ്ട് എല്ലാം ചെയ്യണം. അതുകൊണ്ട് ആദ്യമായിട്ട് അല്പസമയം പാസ്റ്റർ തോമസ് കുട്ടി ഞാൻ പ്രിയ ദേവിദാസിന് വേണ്ടി അല്പസമയം വിതരിക്കുകയാണ്. അതിനുശേഷമായിട്ട് ബ്രദർ ജോയി തുമ്പമൻ വിൽ ടേക്ക് കപ്പിൾ ഓഫ് മിനിറ്റ്സ് ആൻഡ് മേക്ക് കപ്പിൾ ഓഫ് അനൗൺസ്മെന്റ്സ്. ദെൻ വി ടേക്ക് ദി ഓഫറിംഗ് ആൻഡ് മൂവ് ഓൺ ടു ദ മെസ്സേജ്. പാസ്റ്റർ തോമസ്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഇങ്ങനെ ഒരു ഐക്യ ക്രിസ്തീയ സമ്മേളനം നടക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
വിവിധ സഭകളിൽ സംഘടനകളിൽ അതിനെ നേതൃത്വം കൊടുക്കുന്നതായ വൈദികരും പാസ്റ്റർമാരും അൽമായക്കാരും ഏത് വകുപ്പിൽപ്പെട്ടവരായാലും ശരി, ഇങ്ങനെ വന്ന് ഒരു യോഗം ആണ്ടിൽ ഒരിക്കലെങ്കിലും നടക്കുക എന്നുള്ളത് ഒരു വലിയ ശ്രേഷ്ഠമായ കാര്യമാണ്. പെന്തിക്കോസ്കാരും അല്ലാത്തവർക്കും ഒരുമിച്ച് സ്തോത്രം ചെയ്യാം കേട്ടോ. ഹല്ലേലൂയ്യ. ഞാൻ വളരെ സന്തോഷിക്കുന്നു. എൻ്റെ വൈഫിന് എൻ്റെ കൂടെ വരാൻ സാധിച്ചില്ല. പുള്ളിക്കാരിക്ക് ഒരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ കോൺവലസ് ചെയ്യുകയാണ്. But I am glad that I was able to come. I am very proud of my colleagues in the ministry. Achanum, Shandriyum, Adhubodhane Sajiyum, Deishiyum, or the family, but Valsilivaraya Sagala Shishu Shermare. Mikvarum Pastor Mare, Ellavarim, Enikariyam. Nammale Ellavarim Kooti Cherkunnathu United Nations Alla, Uniting Christ. നമുക്കെല്ലാവർക്കും കൈകൾ ഉയർത്തുന്നു കർത്താവിന് ഇഷ്ടം. ഇന്ന് വചന പ്രഘോഷണം നടക്കുന്നതായ ദൈവത്തിൻ്റെ ദാസന്റെ പേര് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹായുടെ ഒരു വലിയ ആവരണം ഉണ്ടായിട്ട് കർത്താവായ യേശു മിശിഹായെ ക്രോഡീകരിച്ചിട്ടുള്ളതായ ആ സുവിശേഷം ഉച്ചൈസ്തരം ഘോഷിപ്പാനും തൽഫലമായി കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവമായ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ നിങ്ങളെ ഓർപ്പിക്കും. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു മിനിറ്റ് എഴുതേണ്ടിരുന്ന കർത്താവിന് നമ്മുടെ കരങ്ങളെ ഉയർത്തി സ്തുതിയും സ്തോത്രവും കരയറ്റുവാറിയുള്ള ദൈവമേ, അവിടുത്തെ ഹിതപ്രകാരം ഇങ്ങനെ ഒരു സമ്മേളനം തിരുമേനി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്തോത്രം. ഇതിൻ്റെ ഉദ്ദേശം സർവശക്തനായ കർത്താവിനെ ഉയർത്തുക എന്നുള്ളതാണ്. തൽഫലമായി അവിടുത്തെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായ അവിടുത്തെ ജനം അനുഗ്രഹിക്കപ്പെടുന്നതിനും കർത്താവിൽ ഞങ്ങൾ ഒന്നായി തീരുവാൻ്റെ പണം തിരുമേനി സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാതൊരു പ്രജയസോടും കൂടി ഇവിടെ ഇരിക്കാതെ വേണം, പ്രാർത്ഥനയോടുകൂടി ഇരുന്ന് ദൈവമായ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നതിനും കർത്താവിൽ നിന്ന് പ്രാപിച്ച് ഞങ്ങൾ പുഷ്ടി പ്രാപിക്കുന്നതിനും ഇടയാക്കണമേ. വചനം ശുശ്രൂഷിക്കുന്നതായ അവിടുത്തെ വൃത്തിനെ ധാരാളമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലമാനവും പുകഴ്ചയും ആരാധനയും വന്ദനവുകളും ഞങ്ങളുടെ കർത്താവിനിരിക്കട്ടെ. വിഷയാമൂലം ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊള്ളുമാറാകണമേ. ആമേൻ. താങ്ക് യു. യു മേ ബി സീറ്റഡ്. പ്രൈസ് ദി ലോർഡ്. ദൈവജനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൺവെൻഷനിൽ ആശംസയ്ക്ക് വേണ്ടി സമയമെടുക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഇരിക്കുവാനായി ആഗ്രഹിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് തോട്ടത്തിൽ അച്ഛൻ, ഞാൻ ഏബ്രഹാം തോട്ടത്തിൽ, അതുപോലെ സജി മാത്യൂസ്, ഡാനിയൽ മാത്യൂസ് തുടങ്ങിയ എല്ലാ ടീം അംഗങ്ങളെയും ഹൃദയംഗമായി ഞാൻ അനുമോദിക്കുന്നു. നാം ഇവിടെ കേട്ടത് വാസ്തവത്തിൽ എന്താണ്? ഐക്യതയാണ് അനുഗ്രഹത്തിൻ്റെ നിദാനം. ആ സിഹിയോൻ മാളിക മുറിയിൽ ശിഷ്യന്മാരും 120 പേരും ഒന്നിച്ചു കൂടിയപ്പോൾ അവർ ഏക മനസ്സോട് ഐക്യമെത്തിയപ്പെട്ട് ഒരേ ശബ്ദത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിന് വേണ്ടി കാത്തിരുന്നപ്പോഴാണ് സ്വർഗത്തിലെ ദൈവം ആത്മാവിൻ്റെ വലിയ അഭിഷേകം അവരുടെ മേൽ അയച്ചത്. ഈ ഹ്യൂസ്റ്റൺ പട്ടണത്തിന് ആവശ്യം മറ്റൊന്നുമല്ല, ഒരു ഐക്യമാണ്. ഐക്യത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ആത്മീയ അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം. ധാരാളമായി ഈ ദിവസങ്ങളിൽ ഹ്യൂസ്റ്റണിലേക്ക് ഈ മീറ്റിങ്ങുകളിലൂടെ, ഐക്യ മീറ്റിങ്ങുകളിലൂടെ, ഐക്യ സംരംഭങ്ങളിലൂടെ ദൈവം ഐക്യത്തെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും ഞങ്ങളുടെ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Thank you. You know that united we stand, divide will fail. We know that really, right? We learned that. Over the years we learned that. So it's time for us to get united. This is not a convention. I keep saying, hearing Achen's name. This is not Achen's convention.
It is not a single person's convention. It is a convention for all the people in Houston, Texas, all the people on the Pentecostal people. Can we say praise the Lord? If you look at the notice, there's over 20 people there because that's all the space we had to put. Next year, we're going to put on the other side of it. I'm looking for at least 50. Can you join with us? We want every one of you. Praise the Lord. United we stand, divided we will fail. We don't need one more example for that. So can we stand for Christ? Not now, for in these days. Praise the Lord. And I want to make a couple of announcements. Somehow, I had that obligation to do that. So Houston Pentecostal Fellowship, I send this letter to everybody, okay, all the pastors. If you didn't receive it, please check your email. I don't do normally send in the regular mails. So please check the email. But let me announce that it's going to be Houston Pentecostal Fellowship next Saturday at True Light Christian Church at 6:30 p.m. to 9 p.m. The speaker will be Reverend Pastor Ibn Cherian. He will be the speaker next Saturday as well. And at the same time, the same day, at 4 p.m. to 6 p.m., 6:30 p.m., there will be the women's ministry, meetings will be there as well, 4 to 6, HWPF. And then on Emmanuel Pentecostal Church in Stafford, the children's and youth will be meeting there as HYPF. This is for all the Pentecostal churches in Houston. So I'm thinking there are not going to be any Saturday meeting in any churches. If you don't know, now you know, right? Okay. I know I haven't sent the letter before, so please. Please participate. നമ്മൾ എടുത്തോണ്ട് പറയണം ദൈവമേ ഞാൻ യോഗ്യനല്ല യേശുവേ ഞാൻ യോഗ്യനല്ല ചേർത്ത് പാടാം ഞാൻ യോഗ്യനല്ല യേശുവേ നിൻ സ്നേഹം
നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. എടുത്ത സ്തോത്രാർത്ഥിക്കായി ദൈവത്തെ സ്തുതിക്കാം. സ്തോത്രം കർണേട ദൈവമേ, സ്വർഗീയ പിതാവേ, വീണ്ടും ഈ നല്ല ദിവസനായി കർത്താവേ നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല കൺവെൻഷനായി കർത്താവേ സ്തുതിക്കുന്നു, വന്ന എല്ലാവർക്കുമായി കർത്താവേ നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളെ എല്ലാവരെയും ഇത്രത്തോളം നീ അനുഗ്രഹിച്ചു, വിവിധങ്ങളായ സമയങ്ങളിൽ വിളിച്ചു അത്ഭുതവും അതിശയമായി നടത്തിയ നിന്റെ വലിയ ദയയ്ക്കായി കരുണയ്ക്കായി സ്തുതിക്കുന്നു. ശത്രുവായ പിശാചി തകർത്തൊടുവാൻ നോക്കി താണതൊക്കെയും നിന്റെ ബലമുള്ള കരങ്ങളിൽ താങ്ങി വലിയ ദൈവം ഞങ്ങളെ വീണ്ടും കാണിച്ചു തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. വീണ്ടും ഉള്ളതുപോലെ അടികളെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. നിന്റെ ചെറിയന്റെ മറവി കാത്തുള്ളതുമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ രക്തമുദ്രയായിരിക്കണമേ, ഈ ദേശത്ത് അനുഗ്രഹമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ സ്തോത്രം സമർപ്പിച്ച ഈ സ്തോത്രാഴ്ചക്കായി കർത്താവേ നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്കെല്ലാം ചോദിച്ചതും നിലച്ചതും അത്യന്തം അത്യധികമായി നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഈ സ്തോത്രാഴ്ച അനുഗ്രഹിക്കണമേ, കർത്താവിന്റെ നാമമാവുത്തിനായി തീരുവാൻ സഹായിക്കണമേ, അനേകർക്ക് അനുഗ്രഹവും വിടുതലുമായിരിക്കാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിലേക്ക് നീട്ടി കരങ്ങളെല്ലാം കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ചാട്ട് സ്വർഗത്തിന് കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം കർത്താവ് അനുഗ്രഹിക്കണമേ. നീ നല്ല ദൈവവും സർവശക്തനും മനസ്സളിയുള്ള ദൈവവുമാകിയാൽ നിന്നെ സ്തുതിക്കുന്നു, നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ജയത്തോടെ നടത്തണമേ, തിരുസാന്നിധ്യപ്പോഴും കൂടി ഇരിക്കണമേ. സകലനാഥനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിന്റെ വചനം നമ്മളോട് സംസാരിച്ചു. ദൈവം നമ്മളോട് ദാസനെ ആ തെക്കേടുത്ത അച്ഛനോട് ദൈവം നമ്മളോട് സംസാരിച്ചു. ഇന്ന് ഈ രാത്രിയിൽ നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് പാസ്റ്റർ ഈപ്പൻചെറിയാൻ. ഒറ്റ വാക്ക് ഞാൻ പാസ്റ്റർ ഈപ്പൻചെറിയാനെ പരിചയപ്പെടുത്താം. കർത്താവിൻ്റെ കരയിൽ അധ്വാനിക്കുന്നു. കേരള സ്റ്റേറ്റ് ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിൻ്റെ ഫീൽഡ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നു. കഴിഞ്ഞ നാളുകളിലൊക്കെ കഴിഞ്ഞ വർഷം ഇവിടെ കടന്നു വന്നു. 3 ക്ലാസ് എടുത്തത് വളരെ അനുഗ്രഹമായിരുന്നു, അറിയാണ്ടിയായിത്തീരുന്നു. അത് പാസ്റ്റർ ജോൺ ഐസക് അത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ദാസൻ നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. ഞാൻ ഇന്നലെ പ്രോമിസ് ചെയ്ത് 1.5 hours, ഐ ആം ഓൾമോസ്റ്റ് ഹാഫ് ഓഫ് എന്നാ ആമേ. സ്തോത്രം. പാസ്റ്ററെ ഞാൻ വേണ്ടി ക്ഷണിക്കുന്നു. എനിക്ക് അല്പം റിലേഷൻ കൂടെ ഉണ്ട്, ഞാൻ പറയാം. ഹി ഈസ് മൈ ബ്രദർ ലോ. ഗോഡ് ബ്ലസ് യു. താങ്ക് യു. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ മനോഹരമായ ആ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിലായിരിക്കുന്നതിൽ സന്തോഷമുള്ള എല്ലാവരും കരമൊന്ന് വീശിക്കാത്ത നല്ല ആളുകളെ കരം വീശാൻ പറഞ്ഞപ്പോ അല്ലേതിയായി പറഞ്ഞോ. അങ്ങനെയെങ്കിൽ കരം വീശിയ അല്ലേതിയാ പറയാൻ പറഞ്ഞ അന്യഭാഷ പറയും. അന്യഭാഷ പറയാൻ പറഞ്ഞാൽ ചിലപ്പോ എനിക്കിട്ട് ഒരു ദൂത് പറഞ്ഞിരിക്കും. താങ്ക് യു. നിങ്ങളുടെ സങ്കടത്തിന് പ്രത്യേക നന്ദി. ഇപ്രകാരം ഒരു സുവിശേഷ മഹായോഗം ക്രമീകരിച്ച് എനിക്ക് ശുശ്രൂഷയ്ക്ക് അവസരം ഒരുക്കി തന്ന റെവറന്റ് എബ്രഹാം തോട്ടത്തിൽ അച്ഛനോടും എൻ്റെ ബ്രദർ ലോയോടും അതിനോട് ചേർന്ന് സഹകരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തികളോടും ഞാൻ ഈ ദേശത്ത് കടന്നു വന്നപ്പോൾ വിവിധ നിലകളിൽ ശുശ്രൂഷയ്ക്കുള്ള അവസരങ്ങൾ തരികയും എന്നോട് വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടെ ആദരവോടും കൂടെ എന്നെ സ്നേഹിച്ച എല്ലാ കർത്തൃദാസന്മാർക്കും സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സ്തോത്രകാഴ്ച കൊണ്ടും ഈ യോഗത്തെ അനുഗ്രഹീതമാക്കി തീർത്ത എല്ലാവരോടുമുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. തന്നെ വല്ല അതിമനോഹരമായ നിലയിൽ ഗാനങ്ങൾ ആലപിച്ച ഒലിവ് സിംഗേഴ്സ്, അതിൻ്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന പാസ്റ്റർ ജോൺ ഐസക് കർത്താവിൻ്റെ ദാസനോടും ആ ടീമിനോടുമുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കും. ഇംഗ്ലണ്ടിലുള്ള ഒരു ദേവാലയത്തിൻ്റെ പുൽപ്പറ്റിൽ പ്രസംഗിക്കുന്ന ആൾ മാത്രം കാണത്തക്ക നിലയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിശ്ചയിക്കപ്പെട്ട സമയത്തിൻ്റെ ഉള്ളിൽ പ്രസംഗം നിർത്തിയാൽ അവസരമുണ്ട്, അല്ലെങ്കിൽ ഇത് ആദ്യത്തെയും കൊടുക്കൽ തീരുമാനിക്കും. സമയത്തെക്കുറിച്ച് നിങ്ങളെക്കാൾ ഞാൻ വളരെ ബോധവാനാണ്, അതുകൊണ്ട് ഇപ്പോഴും ആരും ടെൻഷൻ എടുക്കരുത്. ഇന്നലെ രാത്രിയിൽ ഇവിടെ ദൈവത്തെ സംസാരിച്ച തെക്കേടത്തച്ഛൻ പറഞ്ഞു, ഞാൻ
കിളച്ച ഉഴുത് മറിച്ചിടുന്നു, ഇന്ന് വിതയ്ക്കുക, നാളത്തെ കാര്യം ഞാനിത് പറയുന്നില്ല. പ്രൈസല്ലോ, ഇന്ന് വിതയ്ക്കുക. ദൈവവചനം വിത്താകയാൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുക. ഇന്ന് രാത്രിയിലെ എന്റെ പ്രസംഗ വിഷയം ക്രിസ്തുവിന്റെ മണവാട്ടി പദത്തിലേക്ക് ആഗ്രഹിച്ചിറങ്ങി തിരിച്ച മണവാട്ടി അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളെ വളരെ വേഗത്തിൽ കമ്പിവാചകങ്ങൾ പോലെ പറഞ്ഞ് ഓർപ്പിക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. യേശുവിന്റെ മണവാട്ടി പദത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച മണവാട്ടികൾ കരമുയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ്. ഉത്തമഗീതം 7-ാം അധ്യായം 2-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഉത്തമഗീതം 2-ാം അധ്യായം അതിന്റെ 7-ാം അധ്യായം 2-ാമത്തെ വാക്യം. യെസ്, പ്രഭുകുമാരി ചെരിപ്പിട്ടിരിക്കുന്ന നിന്റെ കാൽ എത്ര മനോഹരം. പ്രൈസല്ലോ, പ്രഭുകുമാരി ചെരിപ്പിട്ടിരിക്കുന്ന നിന്റെ കാൽ എത്ര മനോഹരം. ആരാണ് ഈ പ്രഭുകുമാരി? കാലാകാലങ്ങളിൽ യേശുവിന്റെ രക്തത്താൽ അമ്മ കാലുകൾ പ്രാപിച്ച് യേശുവിന്റെ സ്വന്തമായി തീർന്ന പ്രഭുകുമാരിയെ ഓർത്ത് ഞാൻ ദൈവത്തിന് ഇന്ന് രാത്രിയിൽ നന്ദിയും സ്തോത്രവും അർപ്പിക്കുകയാണ്. ഞാൻ ദൈവത്തിന്റെ പ്രഭുകുമാരിയാണെന്ന് ഉറപ്പുള്ള ദൈവമക്കളെ മാത്രം കരമുയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ്. പ്രഭുകുമാരി ചെരിപ്പിട്ടിരിക്കുന്ന നിന്റെ കാൽ എത്ര മനോഹരം. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, അവിടെ ചെരിപ്പിനാണോ പ്രാധാന്യം, കാലിനാണോ പ്രാധാന്യം? എന്തോ ബെർലിൻ പാസ്ത്രേ കണ്ണാടി വെച്ചിരിക്കുന്ന അങ്ങയുടെ മുഖം എത്ര മനോഹരമാണ്. അതിന്റെ അർത്ഥം കണ്ണാടി എടുത്ത ആള് പോകുക. സാറേസലോ, അച്ഛനെയെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ചെരിപ്പിട്ടിരിക്കുന്ന നിന്റെ കാൽ എത്ര മനോഹരം. കാലിനേക്കാൾ അവിടെ പ്രസക്തി ചെരിപ്പിനാണ്. മനസ്സിലായോ? പ്രൈസലോ, പാപത്തിന്റെ ചേർത്തി കുഴിയിൽ കിടന്ന മണവാട്ടി നിന്റെ കാലിന്റെ വികൃത രൂപങ്ങൾ ആരും കാണാതിരിക്കേണ്ടതിന് മനോഹരമായ വീണ്ടെടുപ്പിന്റെ വെള്ളി ചെരുപ്പ് കാലുകളിൽ ലഭിച്ച ദൈവമക്കൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇനി അടുത്ത ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നു, ചെരിപ്പ് ഇടുന്നത് എന്തിനാണ്? ചെരിപ്പുള്ളവർ മാത്രം മറുപടി പറഞ്ഞാൽ മതി. ഇന്ന് പലരും വേദപുസ്തകം ഇല്ലാതെ വന്നിട്ടുണ്ട്, ചെരിപ്പില്ലാതെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പ്രൈസല്ലോ, അപ്പൊ ചെരിപ്പിന് പ്രാധാന്യം ഓർത്തണം. നാട്ടിലൊക്കെയാണെങ്കിൽ യോഗത്തിന് കയറുന്നതിന് മുൻപ് അകത്ത് എത്ര പേരുണ്ടെന്ന് നിനക്കറിയാം. പ്രവചനം ഒന്നും വേണ്ട, വെളിപ്പാട് വേണ്ട, ചെരിപ്പണ്ണി ഞാൻ പറയും ഇത്ര പേരകത്തുണ്ടോ. ഇവിടെ കളി നടക്കത്തില്ല. പ്രൈസല്ലോ, ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ. അതെ, ഞാൻ തുടങ്ങട്ടെ. ചെരിപ്പിടുന്നത് എന്തിനാണ്? കാലിന്റെ സുരക്ഷിതയ്ക്കാണെങ്കിൽ ദൈവദാസനെ ഇത്രയും കൂടിയ ഒന്നിന്റെ ആവശ്യമില്ല, ഏതെങ്കിലും കുറഞ്ഞതൊന്നും ഇട്ടാൽ മതി. കാലിന്റെ സുരക്ഷിതയ്ക്കല്ല ചെരിപ്പിടുന്നത്, ഭംഗിക്കും കൂടെയാണ്. സ്വോത്ര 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 സ്വോത്രം. പ്രൈസലോ, ഞാൻ കേരളത്തിൽ അറസ്റ്റ് ചെയ്ത ഒരു മനുഷ്യന്റെ കാല കിടക്കുന്ന ചെരുപ്പിന് അവൻ 10,000 വില വരുന്നതാണ് എന്ന് ഞാൻ പേപ്പറിൽ വായിച്ചു. അങ്ങനെയെങ്കിൽ ചെരുപ്പിടുന്നത് പാദരക്ഷയ്ക്ക് മാത്രമല്ല പിന്നൊരു സൗന്ദര്യ വർദ്ധനവനും കൂടെയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ മണവാട്ടിയുടെ കാലിലിട്ടിരിക്കുന്ന ചെരുപ്പ് പാദ സംരക്ഷണം മാത്രമല്ല പിന്നൊരു അവളുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഉത്തമ ഗീതത്തിൽ വായിച്ചത്, പ്രഭുകുമാരി ചെരിപ്പെട്ടിരിക്കുന്ന നിന്റെ കാൽ എത്ര മനോഹരം. ഈ മനോഹര ചെരുപ്പ് കാലിൽ ധരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവർ ഒരിക്കൽ കൂടെ ദൈവത്തിന് ഒരു നന്ദി പറഞ്ഞ്.
പുസ്തകം 33-ാം അധ്യായം 25-ാമത്തെ വാക്യം വായിക്കാം. ആവർത്തന പുസ്തകം 33-ാം അധ്യായം അവ 25-ാമത്തെ വാക്യം മലയാളത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ഓടാമ്പലുകൾ താം ഇരുമ്പും താമ്രവുമായിരിക്കട്ടെ. മലയാള വേദപുസ്തകത്തിൽ അങ്ങനെയാണെങ്കിലും ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, Thy shoes shall be iron and brass. ജീസസ്, കാര്യം മനസ്സിലായോ? കാര്യം മനസ്സിലായോ? സഭയേ, നിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് അവൻ തുക ചെരുപ്പല്ല, റബ്ബർ ചെരുപ്പല്ല, പ്ലാസ്റ്റിക് ചെരുപ്പല്ല. എത്ര പേർക്ക് കാര്യം മനസ്സിലായി? ഇരുമ്പ് കൊണ്ട് യുവർ ഷൂ ഷാൾ ബി ആയൺ ആൻഡ് ബ്രാസ്. ജീസസ്, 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 ജീസസ്. ഞാൻ ചോദിച്ച ദൈവമേ, ഈ മണപാട്ടിയുടെ കാലയിൽ എന്തിനാണ് താമ്രവും ഇരുമ്പും കണ്ടുള്ള ചെരുപ്പിട്ടത്? ഹല്ലേലൂയ. ചെരുപ്പ് മേടിക്കുമ്പോ രണ്ട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, ഒന്ന് ലോങ് ലൈഫ്, രണ്ട് ഷൈനിങ്, തിളക്കം. ഇരുമ്പ് അതിന്റെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നു, താമ്രം അതിന്റെ തിളക്കത്തെ കുറിക്കുന്നു. യെസ്, സഭയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് റബ്ബർ ചെരുപ്പല്ല, അവൻ പ്ലാസ്റ്റിക് ചെരുപ്പല്ല, അവൻ ലെതർ ചെരുപ്പല്ല, റബ്ബർ ചെരുപ്പല്ല. ഇരുമ്പ് കൊണ്ടും താമ്രം കൊണ്ടും ഉണ്ടാക്കിയ ഒരു ചെരുപ്പാണ് സ്വർഗം നമ്മുടെ കാലുകളിൽ തന്നിരിക്കുന്നത്. എത്ര പേർക്ക് കാര്യം മനസ്സിലായി? എത്ര പേർക്ക് കാര്യം മനസ്സിലായി? അതെ, എത്ര പേർക്ക് കാര്യം മനസ്സിലായി? ദൈവമേ, എന്തിനാ ഇരുമ്പ് കൊണ്ടും താമ്രം കൊണ്ടുള്ള ചെരുപ്പ് നീ എനിക്ക് തന്നത്? നടപടി കാട്ടു. നിന്റെ നിമിത്തം ഭൂമി പറഞ്ഞാട്ടെ ശപിക്കപ്പെട്ടിരിക്കുന്നു, ഭൂമിയിൽ നിന്ന് കേട്ടില്ല, കുറച്ച് പറഞ്ഞേ, മുള്ളും. അങ്ങനെയെങ്കിൽ ഈ ശപിക്കപ്പെട്ട ഭൂമിയിൽ എന്തുണ്ടാം? ജീസസ്, ജീസസ്. ശപിക്കപ്പെട്ട ഭൂമിയിൽ മുള്ളും പതക്കാരയും ഉണ്ടെങ്കിൽ മണവാട്ടിയേ, ചപ്പലിട്ടോണ്ട് നീ ഇതിനെ കൂടെ നടന്നാൽ അധിക ദൂരം നീ പോകുകയില്ല, അധിക ദൂരം നീ പോകുകയില്ല. എന്നാൽ മുള്ളിനെ തകർക്കുന്ന, മുള്ളിനെ തകർക്കുന്ന ഇരുമ്പ് കൊണ്ടുള്ള താമ്രം കൊണ്ടുള്ള ചെരുപ്പ് നിന്റെ കാലുകളിലുണ്ടോ? ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ദുടലവനഹത്തുരതൽ ഒരു ശാപവും നിന്നെ തൊടുകയില്ല, ഒരു ദോഷവും നിന്നെ തൊടുകയില്ല, ഒരു അധികാരവും നിന്നെ തൊടുകയില്ല, ഒരു പിശാചും നിന്നെ തൊടുകയില്ല. കാരണം കാലിൽ കിടക്കുന്ന ചെരുപ്പ് താമ്രം കൊണ്ടുള്ള ഇരുമ്പ് കൊണ്ടുള്ളതാണ്. ജീസസ്. എത്ര പേർക്ക് കാര്യം മനസ്സിലായി? അല്ലെങ്കിൽ സ്തോത്രം പറഞ്ഞേ, ഒരു അല്ലെങ്കിൽ പറഞ്ഞേ, ഒരു അല്ലെങ്കിൽ പറഞ്ഞേ. ആമേൻ, ആമേൻ, ആമേൻ. യിരെമ്യ പ്രവാചകന്റെ പുസ്തകം ഒന്ന് വായിച്ച്, യിരെമ്യാവിന്റെ പ്രവചനം അതിന്റെ 2-ാം അധ്യായം 25-ാമത്തെ വാക്യം. യെസ്, ശ്രദ്ധിച്ചോണേ, ചെരുപ്പ് ഊരി പോകാതെ വണ്ണം നിന്റെ കാലും അടുത്തത് വരണ്ടു പോകാതെ വണ്ണം. ആ സോദ്ര, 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 സോദ്ര പറഞ്ഞ് വരണ്ടു പോകാതെ, വരണ്ടു പോകാതെ, ഊരി പോകാതെ, ചെരുപ്പ് ഊരി പോകാതെ, വരണ്ടു പോകാതെ, തൊണ്ടയിൽ സൂക്ഷിച്ചു കൊടുക്കുക. സോദ്രം കുറയരുത്, അല്ലെങ്കിൽ ഞാൻ കുറയരുത്, പ്രസനോട് കുറയരുത്, അന്യഭാഷ കുറയരുത്, പാട്ട് കുറയരുത്, ആരാധന കുറയരുത്. അങ്ങനെയെങ്കിൽ മുള്ളും പറക്കാരയും നിറഞ്ഞ ചതിക്കപ്പെട്ട ഭൂമിയിൽ മണവാട്ടിയെ നിനക്ക് നടക്കണമെങ്കിൽ സാധാരണ ചെരുപ്പ് പോരാ, പിന്നെയോ ഇരുമ്പ് കൊണ്ടുള്ള താമ്രം കൊണ്ടുള്ള ഒരു ചെരുപ്പ് നീ ധരിച്ചേ മതിയാലോ. ഞാൻ ഈ ഊഷണി വന്ന് ചില ചെറിയ പരിപാടിക്കൊക്കെ ഇറങ്ങും. ഞാൻ താമസിച്ച എന്റെ കോമലറിന്റെ വീട്ടിൽ ഞാൻ ഇച്ചിരി പരിപാടിക്ക് ഇറങ്ങിയപ്പോ എന്നോട് പറഞ്ഞു, ബാബുവേ, എന്റെ വീട്ടിലേക്ക് ബാബുന്ന അമ്മ സൂ ഇട്ടോണ്ട് ഇറങ്ങ്, ചപ്പൽ ഇട്ടോണ്ട് ഇറങ്ങരുത്, കാരണം വല്ല കമ്പിയോ കാണിയോ എല്ലാം കൊണ്ടുപോയെങ്കിൽ എന്റെ ബാബു ഇവിടുന്ന് പോയി പിടിക്കാൻ ഒക്കത്തില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, ഏട്ടാ, കൂട്ടണി വന്ന എന്റെ കാല് ചപ്പലിട്ടോണ്ട് പോയാൽ ആണി കയറി സെപ്റ്റിക്കായി എന്റെ ജീവിതം അതോടെ തീരുമെങ്കിൽ വിശ്വാസ പോർക്കളത്തിൽ ഇറങ്ങി തിരിച്ച പെണ്ണിക്കോസുകാര, പെണ്ണിക്കോസുകാരി, ചപ്പലി വിശ്വാസി, ചപ്പല്
ഉൾക്കൊണ്ടുള്ള ജീവിതയാത്ര ചെയ്താൽ നീ ആടി കൂടി താഴെ വീഴും. അതങ്ങനെ പാസ്റ്റർ ചപ്പൽ വിശ്വാസിയെ തിരിച്ചറിയെന്ന് പറയാം. ഞായറാഴ്ച വിശുദ്ധ സഭായോഗത്തിന് മഴയുള്ള രാത്രി ചപ്പലി വിട്ടോണ്ട് വരുന്ന വിശ്വാസിയുടെ മുൻഭാഗം ക്ലീൻ ആയിരിക്കും, പക്ഷെ പുറകുവശം നോക്കിയാൽ അടി മുതല മുകളിൽ വരെ കുത്തു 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 കാണും. സ്തോത്രം. അവനെ ഓർത്തോളം, അവന്റെ പേരാ ചപ്പലി വിശ്വാസി. അവന്റെ മുന്നേ കണ്ട ക്ലീനാ പാസ്റ്ററെ ഫ്രീസലോ ഈയോ ഫ്രീസലോ, പക്ഷെ പുറകുവശം നോക്കണം. എന്നാൽ സൂചിത്തൊണ്ട് വരുന്ന വിശ്വാസിയെ കണ്ടാൽ ഒരു കുഴപ്പം കാണത്തില്ല. ഇന്ന് രാത്രിയിൽ ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഷൂ നമ്മുടെ കാലുകളിൽ ദൈവം തന്നിരിക്കുന്നതിനെ ഓർത്തി ആ ദൈവത്തെ സ്തുതിക്കുന്നു. അമ്മേ, കർത്താവ് ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ഭത്സിക്കാൻ ഞാൻ നിങ്ങൾക്ക് ഭത്സിച്ചാൽ അവന്റെ ചേച്ചി തുപ്പലി വീഴും, ചവിട്ടിയാൽ അവന്റെ ഇടപാട് തീരും. സ്തോത്രം. ചപ്പലിട്ടോണ്ട് ചവിട്ടാൻ പോയാൽ ഉണ്ടല്ലോ, അവന്റെ കൂട്ടുമൂർത്ത പല്ലുകൾ, അവന്റെ കൂട്ടുമൂർത്ത പല്ലുകൾ നിന്റെ ശരീരത്ത് നിറച്ച് അവന്റെ വിഷബാധ എത്ത് നീ അവിടെ പിടഞ്ഞു വീഴും. ഞങ്ങൾ പമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം കാലുകൾക്ക് തന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാൻ എറണാകുളത്ത് ഒരു യോഗത്തിന് ചെന്നു, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പെട്ടിയൊക്കെ പിടിച്ചോണ്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോ മുട്ടറ്റ വെള്ളം. തമ്പുരാനെ സൂട്ടോട് നടക്കാൻ വയ്യ. ഞാൻ പതക്കി അതൂരി ഒരു വെട്ടി കൈയും പിടിച്ച് ഒരു വെട്ടിയിലെ ഷൂവും പിടിച്ച് പാണ്ട് ഉയർത്തി പിടിച്ചോണ്ട് ഇങ്ങനെ പോവുക. കുറച്ചു നേരം നടന്നപ്പോ എനിക്ക് എന്റെ ഒരു വല്ലായ്മ നാണക്കാൻ എന്റെ തമ്പുരാനെ കാല കിടക്കണത് കയ്യാലായി. ഒരു മണ്ണിന് പറ്റിയത് തല കിടക്കേണ്ട കയ്യലായി. ഞാൻ അടുത്ത കടയിൽ കയറി ഞാൻ പറഞ്ഞു എനിക്കൊരു ചെരുപ്പ് വേണം. എന്നോട് പറഞ്ഞു അത് എടുത്തു 390 രൂപയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എന്റെ രണ്ട് സാധനം അത്യാവശ്യത്തിന് ഈ വെള്ളക്കുഴി ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുറഞ്ഞു തരണം. ഉടനെ കേൾക്കണം 190 രൂപ തന്നു. ഞാൻ പറഞ്ഞു അത് ഇത് ഒരുപോലാണല്ലോ സാറേ. ആദ്യത്തെ ഒറിജിനല്ലേ, രണ്ടാമത്തെ ഡ്യൂപ്ലിക്കേറ്റ്. ഞാൻ പറഞ്ഞു ഒരേ സൈസാണല്ലോ, ഒരേ സൈസാ. ഒരേ നിറമാണല്ലോ, ഒരേ നിറമാ. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്, ഇരിപ്പ് ഉണ്ടായില്ല ഒരുപോലെ തിരിക്കും, പക്ഷെ അകത്തിന്റെ ജീവനുള്ളതുണ്ടല്ലോ അതിന് വില ഇച്ചിരി കൂടുതലല്ല. കണ്ടാലെല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷേ അകത്ത് ജീവനുള്ളത് അതിന്റെ പ്രത്യേകത വെളിപ്പെടുത്തും. ഹല്ലേലൂയ്യ. അപ്പൊ ചെരുപ്പ് ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്, ഒറിജിനലും ഉണ്ട്. ബാക്കി തെളിവ് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം 14:22 വാക്യം നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 14:22 വാക്യം. യെസ്. അതിനപ്രകാരം സോദോം രാജാവിനോട്, അതിനപ്രകാരം സോദോം രാജാവിനോട് പറഞ്ഞത്, ഞാൻ അബ്രഹാമിനെ സമ്പന്നനാക്കിയെന്ന് നീ പറയാതിരിക്കേണ്ടതിന് ഒരു ചരണാകട്ടെ, ഷൂ കൂടാതെ വള്ളിച്ചെരുപ്പ് ഉണ്ട്. ചരിത്രം പറയാൻ പോകുന്നു. അപ്രകാമ്യ ചരിത്രം, കാലഘട്ടത്തിലെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഒരാളും മറ്റൊരാളിന് ഏതെങ്കിലും സ്വത്തുക്കൾ അത് കൈമാറ്റം ചെയ്യുമ്പോൾ അതിന് ഈടായിട്ട് കൊടുക്കുന്ന ഒരു ദുസ്തതയായിരുന്നു ചെരുപ്പ്. തോട്ടത്തിൽ അച്ഛന്റെ 50 തോട്ടം, അവന് തോട്ടമൊന്നും ഇല്ല കേട്ടോ നിങ്ങളെ, 50 തോട്ടം എനിക്ക് തരാൻ പോവുകയാണ് അച്ഛൻ. അമേൻ. എന്നോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഓ കൂടുതലുണ്ട്. 50 റബ്ബർ തോട്ടം എനിക്ക് തരാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും അബ്രഹാമിന്റെ കാലത്ത് ജീവിച്ചിരുന്ന പ്രായമുള്ള രണ്ട് വയസ്സന്മാരാണ്. 50 വസ്തു എനിക്ക് തരുമ്പോൾ അതിന്റെ അടയാളമായിട്ട് എന്റെ ചെരുപ്പ് ഞാൻ ഊരി, സോറി, അച്ഛന്റെ ചെരുപ്പ് ഊരി എനിക്ക് തരും. എന്തിന്? 50 സ്ഥലം പാസ്റ്റർക്ക് ഞാൻ ഫ്രീ ആയി തന്നിരിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമായി അച്ഛന്റെ ചെരുപ്പ് എനിക്ക് തരുന്നു. ഈ ചെരുപ്പ് കിട്ടാണ്ട്
ഞാൻ 50 ഏക്കർ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ ആ തോട്ടത്തിലെ റബ്ബർ മരം പറയുന്നു, പാടെ മോലാലി കണ്ട പോന്നു. മുഖം നോക്കിയല്ല, ചെരുപ്പ് നോക്കി. ഇങ്ങനെ ഒരു രീതി അബ്രഹാമിന്റെ കാലത്തുണ്ടായിരുന്നു. വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നത് ചെരുപ്പ് മുഖാന്തരമാണ്. അങ്ങനെയെങ്കിൽ സോദോം ഗൊമോറ തുടങ്ങിയ ആമേ 4-5 രാജ്യങ്ങളുടെ മുഴുവൻ സ്വത്തുക്കളും പിശാചി ശത്രുക്കൾ പിടിച്ചോണ്ട് പോയി. പ്രതിഫലത്തെ കൂടാതെ അബ്രഹാം രാത്രിയിൽ ആമേ തന്റെ വീട്ടിൽ വളർന്ന വീരപരാക്രമികളുമായി ചെന്ന് ശത്രുവിന്റെ മുഴുവൻ പിടിച്ചോണ്ട് പോയത് മുഴുവൻ അബ്രഹാമും വീരന്മാര് തിരികെ പിടിച്ചു. സ്തോത്രം. ഒന്നും രണ്ടുമൊന്നുമല്ല, 4-5 രാജ്യങ്ങളുടേത്. അമ്മ ഏതൻ തോട്ടം പോലെ ഫലഭൂയിഷ്ഠമായ രാജ്യത്തിന്റെ സകല സമ്പത്തുകളും അബ്രഹാം പിടിച്ചു കൊണ്ട് വരുമ്പോ സോദോം രാജാവ് എഴുന്നേറ്റി എന്ന് മുമ്പേ ചെന്ന് പറയുക, ഞാൻ പ്രാപിതാവേ എന്തോ ആളുകളെ മാത്രം ഇങ്ങ് തന്നാ മതി, സ്വത്ത് മുഴുവൻ നീ അങ്ങെടുത്തോ. അതിന്റെ അടയാളമായി സോദോം രാജാവ് കാലേ കിടന്ന ചെരുപ്പെടുത്ത് അബ്രഹാമിനി വെച്ച് നീട്ടി. നമ്മളായിരുന്നെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിൽ തോന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ച തലേ കൈവച്ച ഒരു പ്രവാചകൻ പറഞ്ഞു, നിന്നെ വാലല്ല തലയാക്ക് വന്ന് തമ്പുരാനെ തലയിടുന്നവസരം കിട്ടിയായിരുന്നു. ശ്രദ്ധിക്കണം, 4-5 രാജ്യങ്ങളിലെ പട്ടണങ്ങൾ ഗ്രാമത്തിൽ പട്ടണത്തിലെ സകല സമ്പത്തുകളും ഒരുവന്റെ മുൻപിൽ വെച്ച് നീട്ടിയപ്പോൾ കൈ നീട്ടി മേടിക്കാത്ത ആരാ ഒരു തരവില്ല. അബ്രഹാം കുറച്ചു നേരം ആ സമ്പത്തുകളെ എല്ലാം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, സോദോം രാജാവേ നിന്റെ ഈ വള്ളിച്ചെരിപ്പ് എനിക്ക് വേണ്ട, ഇത് തരാമെന്നുള്ളതിന്റെ തന്നു എന്നുള്ളതിന്റെ തെളിവായ നിന്റെ വള്ളിച്ചെരുപ്പ് എനിക്ക് വേണ്ട. അല്ല വേണ്ട വേണ്ട, അതെന്താ നിന്റെ വള്ളിച്ചെരുപ്പ്? എന്റെ കാലയിൽ ഇടണമെങ്കിൽ എന്റെ കാലയിലെ ഷൂ ഊരണം. ആഹാ, അങ്ങനാ? ആ അത് ഊരിയാക്കു. ഞാൻ ഇറങ്ങി തിരിച്ചപ്പോഴുണ്ടല്ലോ ഈ സൈസ് വള്ളിച്ചെരുപ്പ് ഇട്ടോണ്ടാ ഞങ്ങളുടെ വീട്ടിൽ നടന്നത്. എന്നാൽ ഒരു രാത്രിയിൽ തേജോമയനായ ദൈവം എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. ഓ, തേജോമയനായ ദൈവം എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. ആമേ അന്ന് എന്നോട് പറഞ്ഞു, കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാൻ പറഞ്ഞു. എത്ര മൈലാന്നറിയത്തില്ല, എന്തോ ദൂരമെന്നറിയത്തില്ല, വഴി എങ്ങനെയാന്നറിയത്തില്ല. അന്ന് തേജോമയനായ ദൈവം സിയോൻ യാത്രയ്ക്ക് ആവശ്യമായ ഒരു ചെരുപ്പ് എനിക്ക് തന്നു. ലോകത്തിന്റെ ഉന്നതികൾ, ലോകത്തിന്റെ അനുഗ്രഹങ്ങൾ, ലോകത്തിന്റെ സമ്പത്ത്,
നോക്കിയപ്പം പരിശുദ്ധൻ അല്ലെ വിശുദ്ധൻ, കാല് നോക്കിയപ്പം സോദോമ്യൻ, രണ്ടും കട്ട കയറി വരുവ, മകൻ നോക്കിയപ്പോ ബന്ധുഗോസുകാരൻ, നടപ്പ് നോക്കിയപ്പോ മറ്റവൻ. മനസ്സിലായോ? മകം നോക്കിയാൽ ബന്ധുഗോസുകാരൻ, പക്ഷെ നടപ്പ് കണ്ടപ്പോ ആരെ പോലെ? ആരെ പോലെ? സോദോമ്യൻ. സ്തോത്രം. എന്നെ സോദോമ്യനാക്കുവാൻ നീ ശ്രമിക്കണ്ട, ഞാൻ ഒരിക്കലും സോദോമ്യനാകുകയില്ല. അവൻ ഡ്യൂപ്ലിക്കേറ്റ് ചെരുപ്പുകൾ നിന്റെ കാളെ ധരിപ്പിച്ച് കാലത്തിനനുസരിച്ച അനുഭവങ്ങൾ അവൻ ആത്മീക മണ്ഡലത്തിലും വരുത്തിയെടുത്തുകൊണ്ട് നിന്റെ ദർശനവും വെളിപാടും ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന പോരിന്റെ ശക്തികൾ ഈ ലോകത്തിൽ വ്യാപരിക്കുമ്പോൾ ഇന്ന് രാമരാത്രിയിൽ എല്ലാം കേൾക്കുന്ന ദൈവമൈതലെ വിളിച്ചറക്കിയ ദൈവത്തെ തൊഴിലാളി. നല്ല മനസ്സിലായോ?
ആണോ എന്ന് മിസ്രയേലിൽ ചെന്ന് നോക്കിയാൽ മുഖം കണ്ടാൽ തമ്പുരാനെ പൂവമ്പഴം പോലെ ഉണ്ട്. പവിട നിറം, കോമളരൂപം, എന്തോ ചുമപ്പൻ. താഴോട്ട് നോക്കിയാൽ തനി അടിമ മുട്ടുവരെ ഉള്ളൂ. തുണിയുടെ ഇറക്കം കുറയും തോറും പിയായിന്റെ അടിമയാകും. അതിന്റെ ഇറക്കം കൂടും തോറും ദൈവത്തിന്റെ മോനായി മാറും. അന്നത്തെ കാലത്ത് അടിമയ്ക്ക് ഇറക്കമുള്ള വസ്ത്രം ധരിക്കാൻ അനുവാദമില്ല, രണ്ട് ചെരുപ്പിടാൻ അനുവാദമില്ല. അതുകൊണ്ട് ഈ മുടിയൻ പുത്രൻ പന്നിക്കുഴി വീട്, പന്നിക്കുഴി വീട് കയറാൻ വയ്യാതെ തമ്പുരാനെ കയറി ഒരു പരുവത്തിൽ കയറി നോക്കിയപ്പോൾ ഷൂവില്ല കാലം കിടന്ന്. കാരണം പന്നിക്കുഴിയില്ല, കുളുകുളൊക്കെ പാവത്തില്ലേ, കുഴിക്കാത്തങ്ങ് പോയി, പിന്നെ കിട്ടിയില്ല. പിന്നെ ആദ്യം ഏതാണ്ടല്ല അവിടെ അച്ഛന്തെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, അതെല്ലാം അവിടെ വലിച്ചു കയറി വന്നപ്പോ മുട്ട് പറയാ. ഇവ വീട്ടിൽ വന്നറിയാ അപ്പം പറയാ പെട്ടെന്ന് ചെരുപ്പിടാൻ. ഞാൻ വീട്ടിൽ ഇരിക്കുന്ന ആളെ ചെരുപ്പ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരിക മാസം വരെ ചെരുപ്പിട്ട് എടുത്തോളൂ പോലെ. അയ്യോ കയ്യിൽ എടുത്തു കൊടുക്കുന്ന പറയത്തുള്ളൂ, അതാ ചെരുപ്പിട്ട് കൊടുക്കാൻ പറയത്തില്ല. ആ ഞാൻ ഈ ചെറുക്കൻ വീട്ടിൽ വന്നപ്പോ അപ്പം പറയുക ചെരുപ്പ് കൊടുക്കാൻ. ഞാൻ ചോദിച്ചപ്പോ അപ്പനെന്താ ഈ പറയുന്നത്? പാസ്റ്ററെ പാസ്റ്റർക്ക് അറിയത്തില്ല ജീവി എന്താ. അടിമയ്ക്ക് ചെരുപ്പിടാൻ അനുവാദമില്ല. ഇവൻ വന്നത് വേലക്കാരനാക്കണമെന്ന് പറഞ്ഞ. ഇവനെ ചെരുപ്പിടാതെ വീട്ടിൽ നിർത്തിയാലുണ്ടല്ലോ എന്റെ ഫ്രണ്ട്സിപ്പ വരും, അവര് ചോദിക്കും ഈ വേലക്കാരനെ ഏതാ, പുതിയ വേലക്കാരനാണോ എന്ന് ചോദിക്കരുത്. അതിനാ ചെറുക്കനെ ചെരുപ്പിട്ടകത്ത് നടത്തുന്നത് അല്ലോ മനുഷ്യനാണോ? സ്വോത്രം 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 അല്ലാതെ ചെരുപ്പിടാതെ മുറിക്കകത്തുന്ന മുള്ളു കിടപ്പുണ്ടോ? അതോ ആണിക്കിടപ്പുണ്ടോ? അവൻ അടിമയല്ല എന്റെ മോനാ. ഓ ഇന്ന് രാത്രിയിൽ നിന്റെ അടുപ്പിന്റെ ചെരുപ്പ് ലഭിച്ചത് കൊണ്ട് നീ അടിമയല്ല, നീ ദൈവത്തിൽ അങ്ങനെയെങ്കിൽ ഇസ്രായേൽ മക്കൾക്ക് ചെരുപ്പിടാൻ അനുവാദമില്ലായിരുന്നു. ഒരു രണ്ടര മൂന്ന് മണിക്കൂർ ഉണ്ടെങ്കിൽ ഏകദേശം കാര്യങ്ങൾ പറഞ്ഞൊപ്പിക്കാവുന്ന ഒരു സത്യത്തെയാണ് ഇത്. സ്വത്തം ആമേ ഇസ്രായേൽ മക്കൾ മിസ്രയേലിൽ അടിമകളായിരുന്നു. കഴിഞ്ഞ 430 വർഷമായി ആമെ ചെരുപ്പെന്നുള്ള ഒരു സാധനം അവരുടെ ജീവിതത്തിൽ ഇടാനുള്ള ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. സ്തോത്രം സ്തോത്രം വല്ല മനസ്സിലായോ? അവരടിമകളാ, ഇറക്കമുള്ള ഒരു ഭാവാണ്. ആമെ ഇറക്കമുള്ള ഒരു ഭാവന് ഇടാൻ അവരെ കൊണ്ട് ഒത്തിട്ടില്ല. മുട്ടുവരെയുള്ള ആമെ വസ്ത്രവും ധരിച്ച് നഗ്നപാദരായി ആമെ ചെളിക്കുണ്ടിനകത്ത് കിടന്ന് ആമെ രാവും പകലുമില്ലാതെ കഠിനാധ്വാനം ചെയ്യുമ്പോൾ ആമെ ഇതിനെ അടയ്ക്ക ജോലി ചെയ്ത് ശരീരം തകർന്നതായ, കണ്ണൊട്ടിയതായ, നടുകൂനിയതായ കുറെ അമ്മച്ചിമാരും അപ്പച്ചന്മാരും അവിടെയുണ്ട്. സ്തോത്രം സ്തോത്രം. അവനിങ്ങനെ അറിയാതെ പറയും, ജോസഫ് പറഞ്ഞു ദൈവം നിങ്ങളെ വീണ്ടെടുക്കും, നിങ്ങൾക്കൊരു വിടുതലുണ്ട്, അന്നെൻ്റെ അസ്ഥി നിങ്ങൾ ഇവിടെ ഒന്ന് കൊണ്ടുപോകണം. അടിമച്ചൂളയിൽ അടിമച്ചൂളയിൽ ആമേ ഇത്തിയിറക്കുന്ന ജോലിയിൽ കൊടുക്കുന്ന ജോലിയിൽ യുവാക്കള് യുവതികള് അഹോരാത്രം അധ്വാനിക്കുമ്പോൾ പണിത് ജീവിതത്തിന്റെ മരണ ദിവസം എണ്ണിക്കഴിയുന്ന അപ്പച്ചന്മാർക്കും അമ്മച്ചമാർക്കും ഒരു പ്രത്യാശയുണ്ട്. വീണ്ടെടുപ്പിന്റെ നാള് ഏറെ താമസിയാതെ സമ്മതിക്കും, ഒരു വീണ്ടെടുപ്പുണ്ട് എന്ന് അവർക്കറിയാമായിരുന്നു. ഇനി ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ തിരിഞ്ഞു വരട്ടെ. ആദിമമാസം 14-ാം തീയതി രാത്രി മോശ കാക്കളം മുഴക്കിയ ഒരു ശബ്ദം, ഇന്ന് രാത്രിയിൽ പസക കുഞ്ഞാടിനെ ഇറക്കണം. ആ പസക കുഞ്ഞാടിന്റെ അമ്മ മാംസം തിന്നുവാൻ അനുവാദമുള്ളത് വസ്ത്രം ധരിച്ചവർക്കും അരക്കട്ടുള്ളവർക്കും ചരിപ്പിട്ടവർക്കും വടിയുള്ളവർക്കും മാത്രമേ അത് തിന്നുവാൻ അനുവാദമുള്ളൂ. ചരിപ്പിടാത്ത ഒറ്റ ഇസ്രായേലും അത് തിന്നരുത്. ഞാൻ ചോദിക്കട്ടെ, 10-12 ലക്ഷം ഇസ്രായേൽ മക്കളുണ്ട്. 430 പരവർഷമായി ചെരുപ്പ് കണ്ടിട്ടേ ഇല്ല. സ്തോത്രം. ചെരുപ്പിട്ട് ശീലമില്ല. ഒരു രാത്രി മോശം പറയുക ചെരുപ്പിടാൻ. സ്തോത്രം
തോട്ടത്തിലെ അച്ഛനോട് ഇന്ന് രാത്രി ഇത്രയും പേർക്ക് ബിരിയാണി കൊടുക്കാൻ പറഞ്ഞാലുണ്ടല്ലോ, അച്ഛൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എവിടുന്നെങ്കിലും ഇത്രയല്ല ഇത് നിരട്ടി വന്ന അവിടെ ബിരിയാണി കിട്ടും അമേരിക്കയാണ് ആള് ഇവിടെ അത് പാടില്ല. എന്നാൽ ശ്രദ്ധിക്കണം, 430 പരം വർഷമായി ചെരുപ്പിടാൻ അനുവാദമില്ലാത്ത ഒരു ചെരുപ്പ് പോലും മേടിക്കാൻ അനുവാദമില്ലാത്ത ചരിത്രത്തിലേക്ക് ഒന്നുകൂടെ കടന്നാൽ ഒരു അടിമയുണ്ടല്ലോ. ചെരുപ്പുകടെ ചെല്ലും, ചെരുപ്പുകടക്കാർ ചോദിക്കും എന്താ വന്നെ, ഒരു ചെരുപ്പ് വേണം, എത്ര ആളോ ആളോ അറിയത്തില്ല, വേണ്ട കാല് നീ അടിമയില്ലടാ ഇങ്ങോട്ട് വേണം ആളക്കത്ത് ഇങ്ങോട്ട് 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 ഇവൻ അടുത്തോട്ട് ചേരും. ഇരിക്കുന്ന ചെരുപ്പിടത്തെ കാലടെ കുറ്റി കണ്ണു കൊടുക്കും, എടാ അടിമേ നിനക്ക് ചെരുപ്പിടാൻ അവകാശമില്ല, ചെരുപ്പ് മേടിക്കാൻ വന്നോടാ കിട്ടിയാടാ ചെരുപ്പ് കിട്ടിയ ഒന്നുകൂടെ വേണം വേണ്ട ഒന്ന് മതി മനസ്സിലായിരിക്കാം. അവരുടെ നടപ്പെങ്ങനെയെന്ന് അറിയാവുന്ന ചെരുപ്പിന്റെ അളവ് അറിയാവുന്ന മാതാപിതാക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല, മക്കളുടെ ചെരുപ്പിന്റെ അളവ് അറിയ കാലിന്റെ അളവ് അറിയാമെങ്കിൽ അവന്റെ കാലിനനുസരിച്ച് ഒരു ചെരുപ്പ് ഉണ്ടാക്കിക്കോ. ഇന്നല്ലെങ്കിൽ നാളെ വിശ്വസ്തനായ ദൈവം നിന്റെ തലമുറയെ ആ ചെരുപ്പ് അണിയിക്കുമെന്നോ. ഇന്ന് രാത്രിയിൽ ഞാൻ ഒരു ദൂതൻ വിളിച്ചു പറയട്ടെ, അടിമകളാണ് പിശാചിന്റെ അടിമകള്, പറവോണ്ടി അടിമകള്, ചെരിപ്പിടാൻ ഒക്കത്തില്ലെന്ന് അവർക്കറിയാം, വീണ്ടെടുപ്പുണ്ടെന്ന് അവർക്കറിയത്തില്ല, യേശു വരുമെന്ന് അവർക്കറിയത്തില്ല. പ്രത്യാശയുള്ള ചില അമ്മച്ചിമാരുണ്ട് അപ്പച്ചന്മാരുണ്ട്, അവര് ചെരുപ്പ് കുത്തുക കേട്ടോ. എന്തിനാണെന്നറിയാമോ, പിള്ളേരുടെ കാലിന്റെ അളവറിയാം. ഇത് അടുക്കി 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 വീട്ടിൽ വെച്ചു, 10 പിള്ളേരുണ്ട് വീട്ടില്, 10 ജോഡി ചെരുപ്പുണ്ടാക്കി വെച്ചു. ആമേ, ആദ്യ മാസം 14 തീയതി രാത്രി ചെരുപ്പിടാൻ പറഞ്ഞപ്പോൾ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് കുത്തി ഉണ്ടാക്കിയ തോൽ ചെരുപ്പുകൾ ഓരോന്നോരോന്ന് എടുത്ത് മോനെ ഇതിരിക്കട്ടെ, മോളെ ഇതിരിക്കട്ടെ, ഇതിന്റെ സിയോ യാത്രയ്ക്ക് മതിയായതാണ്. ഉന്നതമനഹത്തുരത് സമ്പത്തുകളല്ല, ആമേ വിദ്യാഭ്യാസമല്ല, മറ്റു പലതുമല്ല, ഇതിന്റെ തലമുറകളുടെ കാലിന്റെ അളവ് മനസ്സിലാക്കി കാലിന്റെ അളവിന് അനുസരിച്ച ഒരു ചെരുപ്പുണ്ടാക്കി കൊടുക്കുമ്പോൾ മാതാപിതാവേ നിനക്ക് കഴിഞ്ഞുവെങ്കിൽ അതിനേക്കാൾ
മക്കൾ ആദ്യമായി അനുവാസം പതിനാലാം തീയതി രാത്രി ചെരുപ്പിട്ടു. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് അതിശയോക്കല്ല, ഈ കാട്ടി കടന്ന ദാവീദിനെ ശൗല് സൂ പിടിച്ചു. പക്ഷേ ദാവീദ് പറഞ്ഞു, വിചാരിക്കുന്നുട്ട് എന്നോട് പിടിക്കണ ഹാപ്പി ചോദനാണെന്ന് പറഞ്ഞു. കൊറേ വർഷങ്ങൾക്ക് ഞാൻ ഒരു കല്യാണം നടത്തി, നടത്താനാണ് സ്റ്റേജിലിരിക്കുക. സ്റ്റേജിലിരിക്കുമ്പോ സ്തോത്ര ചെറുക്കൻ്റെ അപ്പം വന്ന് പറഞ്ഞു, മാസ്റ്റർ ചെറുക്കൻ വന്ന് പറഞ്ഞു, മാസ്റ്റർ കല്യാണം നടത്താൻ പറഞ്ഞു. ചെറിയ വിഷയം ചോദിച്ചോ പറഞ്ഞു. ദൈവമേ പോയോ പെണ്ണിന് എന്തോ ഒരു ഡിഫക്റ്റ് ഉണ്ട്. ഞാൻ ചോദിച്ചു എന്തോ ഡിഫക്റ്റാണ്, മുടങ്ങുണ്ട്. ഞാൻ പറഞ്ഞു നീ പോയി കണ്ടായിരുന്നു. ഞാൻ പോയി കണ്ടതാ, അന്നേരം നോക്കിയു, അന്നേരം ഇല്ലായിരുന്നു. പക്ഷെ പെണ്ണിനെ മുടങ്ങ ഞാനങ്ങ് വേ കണ്ടാ വല്ല ആയിരുന്നു കോട്ടൻ തൂട്ടിയെന്ന് നിർത്തിയിരിക്കുക. കല്യാണം നടന്നില്ല, എന്തോ നാണക്കെ ആളും കൂടി. ഞാൻ ആ പെൺകൊച്ചിന്റെ ഭാഷ വിളിച്ചു, ഭാഷ കൊച്ചിനുള്ള കുഴപ്പമുണ്ട്, ഒരു കുഴപ്പമില്ല. നമ്മുടെ കാലിന് ഒരു കുഴപ്പമില്ല. ഞാനുള്ള മൂന്ന് വർഷമായിട്ട് ഭാഷ നമ്മളോട് സത്യം പറഞ്ഞത്. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു കല്യാണം നടന്നിട്ടുണ്ടോ? ഇല്ല മാസേ, സത്യമാ. എന്നിട്ട് എനിക്ക് വിശ്വാസമായി. ഞാൻ പെണ്ണിന്റെ തന്റെ അപ്പനെ വിളിച്ചു. ഇനി വെച്ചാ പെണ്ണിന് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കാലിന് ഒരു കുഴപ്പമില്ല. പിന്നെന്തോ ഒരു മുടന്ത്. എന്റെ വാസ ഒന്നും പറയണ്ട. ഇവിടെ ചേട്ടത്തി അബൂദാബി ഇന്നലെ വന്നു, വന്നപ്പോ ഏതാണ്ട് ഒരു സാധനം കൊണ്ടാ വന്നു. എന്റെ വാസ ഇന്ന് രാവിലെ അത് ഇട്ട് പെണ്ണിന് നടക്കാറുണ്ട്. ജനിപ്പിട്ട് നടക്കുന്ന വെങ്കച്ചിന് അബൂദാബിയിൽ കൊണ്ടുവന്ന ജനിപ്പിട്ടപ്പോ ഈ ഗതികളായി. 430 വർഷമായി ജനിപ്പിടാതെ, ജനിപ്പിട്ട് ശീലമില്ലാതെ കിടന്ന ഇസ്രായേൽ മക്കൾ 430 വർഷം കഴിഞ്ഞപ്പോൾ ജനിപ്പ് കാലേ കേറ്റിയപ്പോ ഉണ്ടല്ലോ എന്താടാ തുള്ളുന്ന്, എനിക്ക് നിൽക്കാൻ വയ്യ, എനിക്ക് നിൽക്കാൻ വിചാരിക്കാൻ വയ്യ. ഓ സന്തോഷം കൊണ്ട് തുള്ളുക. തുള്ളിയത് ഓർക്കുന്നുണ്ട്. ഇപ്പൊ അമ്മിക്കല്ല് വന്നിരിക്കുക, നമ്മളല്ല. ഇപ്പൊ അമ്മിക്കല്ല് വരുവത്തിനിരിക്കുക. രക്ഷിക്കപ്പെട്ടപ്പോ തുള്ളിയത് ഓർമ്മയുണ്ട്, മുട്ട് പറ്റിയത് ഓർമ്മയുണ്ട്, മുണ്ട് കീറിയത് ഓർമ്മയുണ്ട്. ഇല്ല മനസ്സിലായോ? ചാണകമെല്ലാം പാഞ്ചാൻ പറ്റിയത് ഓർമ്മയുണ്ട്. മനസ്സിലായില്ല? ഓ 430 വർഷമായി ഞങ്ങൾക്ക് അനുവാദമില്ലാത്തതൊന്ന് അന്ന് രാത്രി അവര് കിട്ടിയപ്പോൾ അവര് തുള്ളിച്ചാടാൻ തുടങ്ങി. എന്താണോ തുള്ളിച്ചാടുന്നത്, എന്റെ ഭാഷയെ ഇതുവരെ ഇടാനൊക്കാത്തത് എനിക്കിടാനൊത്തു. രക്ഷയുടെ അമ്മ വീണ്ടെടുപ്പിന്റെ വെള്ളിച്ചെരുപ്പ് എന്റെ നാളെ കയറി എന്റെ ഭാവനയിൽ ഞാൻ പറയുക. ഞാൻ രക്ഷിക്കപ്പെട്ട രാത്രി കഴിഞ്ഞ് ഞാന് എന്നെ ഇങ്ങനെ പാടി, അങ്ങനെ ഒരു ദിവസം ജീവിതത്തിലുള്ളവരെ കൈ ഉയർത്തിയെന്ന് പാടിക്കേ. അവളുടെ ജീവിതത്തിൽ ചെരിപ്പിട്ട ദിവസം അവ എന്താ നീ സന്തോഷിക്കുന്നത്? ഇന്ന് ഞാൻ പിശാചിന്റെ അടിമയല്ല, പരമോധി അടിമയല്ല. ഇന്ന് ഞാൻ പരമോധി അടിമയല്ല, ഇന്ന് ഞാൻ പരമോധി അടിമയല്ല. ദൈവത്തിന്റെ മകനാണ് ഞാൻ. അടിമത്വം മാറിയതിന്റെ ലക്ഷണമാണ് എന്റെ
പറവോന് ഞാൻ അടിമയല്ല, പറവോന് ഞാൻ അടിമയല്ല, പറവോൻ അടിമയല്ല, പിശാചിന് അടിമയല്ല, സാത്താൻ അടിമയല്ല, സാത്താൻ അടിമയല്ല. ഇസ്രായേൽ മക്കൾക്ക് 430 വർഷത്തെ അടിമത്തം മറി എന്നുള്ളത് അവിടെ ജീവിതത്തിൽ അനുഭവിച്ചു. എങ്ങനെ? ചെരിപ്പിട്ട് അനുഭവിച്ചുവെങ്കിൽ പിശാചിന്റെ പിടിയിൽ നിന്ന്, സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് ഞാൻ വിമുക്തനായി എന്ന് വിശ്വസിക്കുന്നവർ, അനുഭവിക്കുന്നവർ കരമുയർത്തി ദൈവത്തിന് നന്ദി പറയും. ആ ചെരിപ്പ് ജീവിതത്തിൽ ഏറ്റുവാങ്ങിയവർ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. നാളെ ദൈവം അനുവദിച്ചാൽ ഇതിന്റെ ബാക്കി സംസാരിപ്പാൻ കർത്താവിൽ ഞാൻ ചരണപ്പെടുന്നു. അമ്മേ, ഈ ചെരിപ്പുള്ളവർ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഏത് ചെരിപ്പ്? പുത്രത്വത്തിന്റെ ചെരിപ്പ്. ഏത് ചെരിപ്പ്? വീണ്ടെടുപ്പിന്റെ ചെരിപ്പ്. ഏത് ചെരിപ്പ്? ആമേ, വിടുതലിന്റെ ചെരിപ്പ്. ഏത് ചെരിപ്പ്? ഓ ദൈവ കൃപയുടെ ചെരിപ്പ്. ഏത് ചെരിപ്പ്? ദൈവ മഹത്വത്തിന്റെ ചെരിപ്പ്. ഏത് ചെരിപ്പ്? ദൈവ കൃപയുടെ ചെരിപ്പ്. പ്രവചനത്തിൽ ഇങ്ങനെ വായിച്ചു, നിന്റെ കാലിലെ ചെരുപ്പ് ഊടിപ്പോകാതെ വണ്ണം, ഊടിപ്പോകാതെ വണ്ണം മുറുക്കാൻ ഇന്ന് രാത്രി ഒരു ദൂത് പറയുക. ജീവിതയാത്രയിൽ ഒത്തിരി നടന്ന ആരാധകുരതലതില് ഇതിന് ആമേനാമേനവിൽ ചെരുപ്പിന്റെ വള്ളിക്ക് ഇളക്കം തട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി പരിശുദ്ധം പറയുന്നു, അതിനെ ഒന്ന് മുറുക്കാൻ, അതിനെ ഒന്ന് മുറുക്കാൻ. സ്തോത്രത്തിൽ നീ വരണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നിന്റെ വരച്ച മാറട്ടെ, വരച്ച മാറട്ടെ, സ്തോത്രത്തിന്റെ വരച്ച മാറട്ടെ. ദൈവകൃപയുടെ ചെരുപ്പ് തന്ന, ദൈവമഹിമയുടെ ചെരുപ്പ് തന്ന, നിന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവകൃപ ഇന്ന് രാത്രിയിൽ ഈ ഹോളിൽ വ്യാപരിക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ ഈ ഹോളിൽ വ്യാപരിക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ ഈ ഹോളിൽ വ്യാപരിക്കുന്നുണ്ട്. ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ വീണ്ടെടുപ്പിന്റെ, പുത്രത്വത്തിന്റെ, അടിമത്തം മാറിയതിന്റെ യാത്രയുടെ ചെരുപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്, അത് കൈവശമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ മാത്രം കരമൊന്ന് ഉയർത്തി ശരിയാ പറയണ്ട. കൈതാത്ത അന്യഭാഷ പറയേണ്ടവർക്ക് അന്യഭാഷ പറയാം, സ്വോത്രം പറയേണ്ടവർക്ക് സ്വോത്രം പറയാം. രണ്ട് ചെരുപ്പുള്ളവർ ആ രണ്ട് കൈയൊന്ന് ഉയർത്തി. അടുത്ത ഒരു ചോദ്യം ചോദിച്ച് അതിന്റെ മറുപടി പറഞ്ഞ് ദൂത് അവസാനിപ്പിക്കുന്നു. ഈ ചെരുപ്പ് എന്തിനുള്ളതാണ്? ഏതാത്തിട ഈ ചെരുപ്പ് എന്തിനുള്ളതാണ്? എന്തോ എന്തിനുള്ള സുവിശേഷത്തിന്റെ ഒരുക്കം, ആ കാലം മുള്ളുകൊള്ളാതിരിക്കാൻ, മരുഭൂമിയിലെ ചൂടടിക്കാതിരിക്കാൻ. ഓക്കെ, എന്നാൽ ഇന്ന് രാത്രിയിൽ മറ്റൊരു ദൂത് ദൈവാത്മാവിന് നൽകി തരാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അവൻ ഏതെങ്കിലും നിലയിലുള്ള ഒരു വിടുതൽ, അവൻ ഒരു മറുപടി, ഒരു ഉത്തരം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കണം, ലഭിക്കാറുണ്ടെന്ന് അവൻ ഉള്ളവർ മാത്രമാണ് കൈ ഉയർത്തിക്കും. ഏതെങ്കിലും നിലയിലുള്ള ഒരു വിടുതൽ, തലമുറയ്ക്കോ ഭൗമിക മണ്ഡലമോ ആത്മീക മണ്ഡലമോ എന്തും ആയിക്കൊള്ളട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിടുതൽ എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കൈ ഉയർത്തിക്കും. നിങ്ങളുടെ കരം ഉയർത്തിയതായി നന്ദി. ഒരു ദൂത് നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. 60 സങ്കീർത്തനം 8 വാക്യം ഇരുഭാഷ പെട്ടെന്ന് വായിച്ച് 60 സാക്ഷി നമ്പർ 60 വേഴ്സ് 8.
അതിന്റെ അട്ട് ഒരു വിടുതലിന്റെ ദൂതൻ ഇന്ന് രാത്രി ദൈവാത്മാവ് തരാൻ പോകുകയാണ്. നിങ്ങളോട് വ്യക്തിപരമായി ഈ പറഞ്ഞ ദൂതിന്റെ വെളിച്ചത്തിൽ ആമേൽ ഒരു വിടുതലിന്റെ ദൂത് ദൈവാത്മാവിന് നൽകുവാനുണ്ട്. മോപ്പാവ് എനിക്ക് കഴുകുവാനുള്ള വട്ടക ചെരിപ്പിട്ട് നടക്കാൻ മാത്രമുള്ളതല്ല, ചെരിപ്പറിഞ്ഞ് ചിലത് പ്രാപിക്കുവാൻ ദൈവാത്മാവ് പറയുന്നു. ചെരിപ്പറിഞ്ഞ് ചിലത് പ്രാപിക്കുവാൻ ദൈവാത്മാവ് പറയുന്നു. ചെരിപ്പറിഞ്ഞ് ചിലത് പ്രാപിക്കുവാൻ ദൈവാത്മാവ് പറയുന്നു. മനസ്സിലായില്ലായിരിക്കാം. പണ്ട് ഞാൻ പറഞ്ഞല്ലോ, തോട്ടത്തിൽ അച്ഛന്റെ 50 ഏക്കർ സ്ത്രപ്രതോട്ടം എനിക്ക് തരണമെങ്കിൽ എന്തോ തരണം, ചെരുപ്പ് തരണം, ചെരുപ്പ് കൈമാറണം. ബക്കത്തിൽ ഒന്നും എടുക്കാൻ സമയമില്ല. അവനെ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, അവനെ ലോത്ത് നീരോട്ടമുള്ള സ്ഥലമെടുത്ത് അവൻ പോയി കഴിഞ്ഞപ്പോൾ ഏകനായി അന്തം വിട്ട് മേളോട്ട് നോക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ മുട്ടുമടക്കന്നല്ല, നീ തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നടക്കടാ. എന്തോന്നാ കൊളസ്ട്രോള് പറയാൻ? അല്ല, കൊളസ്ട്രോൾ പറയാൻ ബി പി പറയാനാ? അല്ല, പൊന്നുമാനെ ആ ദ്രവ്യാഗ്രഹി, വെളിപ്പാടില്ലാത്തവൻ, ദർശനമില്ലാത്തവൻ, നിന്റെ കൂടെ ഇറങ്ങി തിരിച്ചവൻ, പാടെ സമയമായപ്പോ നല്ല ഒരു ലാക്ക് കണ്ട് അവൻ നിന്നെ വിട്ട് മാറിയെങ്കിൽ അവൻ എടുത്തത് മുഴുവൻ അവനോടുകൂടെ നശിക്കും. എന്നാൽ ഞാൻ നിനക്കത് ചില തരാൻ പോവുകയാണ്. തെക്കോട്ട് നടക്ക്, വടക്കോട്ട് നടക്ക്, കിഴക്കോട്ട് നടക്ക്, പടിഞ്ഞാറോട്ട് നടക്ക്. എങ്ങനെ? സിയോൻ യാത്ര തിരിച്ചപ്പോൾ ഇട്ട അവകാശ കൈവശമാക്കുന്ന ചെരുപ്പ് വിട്ടുകൊണ്ട് നടക്ക്, അത് മുഴുവൻ നിനക്കുള്ളതാണ്. വല്ലോ മനസ്സിലായോ, വല്ലോ മനസ്സിലായോ. ഇന്ന് രാത്രി, ഇന്ന് രാത്രി ചെരിപ്പിട്ടുകൊണ്ട് നടക്കാൻ പോകുന്നതല്ല, അവകാശം പറഞ്ഞ് അവധികാരപ്പെടുത്താൻ പോകുന്ന പരിപാടിയാണ്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യെസ് യെസ്. എത്രവർക്ക് കാര്യം മനസ്സിലായി? എത്രവർക്ക് കാര്യം മനസ്സിലായി? ഒരു വീടിനെ ലക്ഷ്യമിട്ട് നീ ഒന്ന് നടക്ക്, ഒരു വ്യക്തിയെ ലക്ഷ്യമിച്ച് നീ നടക്ക്, ഒരു നന്മയെ ലക്ഷ്യമിച്ച് നടക്ക്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നിന്റെ കാലുകൾ വെക്കുന്ന ഇടം, നിന്റെ കാലുകൾ വെക്കുന്ന ഇടം സ്വർഗം നിനക്ക് തരുമെന്ന് പരിശുദ്ധാത്മാവ് തൂന്നു പറയുന്നു. മാസം 14-ാം തീയതി രാത്രി രക്ഷിക്കപ്പെട്ട അമ്മ കാലേക്കേറിയ ചെരുപ്പ് ആമേ ഇങ്ങോട്ട് നോക്കിക്കേ. വിശ്വാസത്താൽ കരത്തിലെടുത്തിട്ട് നിനക്ക് എന്ത് സ്വന്തമാക്കണമെന്ന് തോന്നുന്നുവോ, ദൈവ ഇഷ്ടപ്രകാരം എന്ത് സ്വന്തമാക്കണമെന്ന് തോന്നുന്നുവോ, അതിലേക്ക് നീ ഒന്നെറിഞ്ഞു നോക്ക്. ഇതിലോട്ടായിരുന്നു
ഒരാൾ വസ്തു മേടിക്കാൻ തന്നാലുണ്ടല്ലോ അമ്മേ അവനെ പൈസ കൊടുത്ത ശേഷം അവന്റെ കാലക്കണക്ക് ചെരുപ്പോടെ ഒറ്റ ഏറെ എത്ര ആറ്റടിയാവോ അത്രയേ ചെരുപ്പ് എവിടെ ചെന്ന് വീഴുന്നോ അത്ര സ്ഥലം കിട്ടും മനസ്സിലായോ അമ്മേ ഇത് മുഴുവൻ നിന്റേതായി മാറാൻ പോകുക ഇത് മുഴുവൻ നിന്റേതായി മാറാൻ പോകുക വിശ്വാസത്താൽ ചെരുപ്പം എടുത്ത് വിശ്വാസത്താൽ ചെരുപ്പം എടുത്ത് നിന്റെ പ്രസംഗത്തെ നോക്കിക്കൊണ്ട് നിന്റെ വിഷയത്തെ നോക്കിക്കൊണ്ട് നിന്റെ ഭാരങ്ങളെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ച് എന്റെ ആശീർവാദം പറയാൻ പോവുകയാണ്.
പക്ഷെ ജോൺസൺ ഡാനിയൽ മുന്നോട്ട് വന്ന് കടന്നു വന്ന് പ്രാർത്ഥിച്ച് ആശീർവാദം പറയും. അതിനു മുമ്പായിട്ട് നാളെ രാത്രി 6:30 ഇവിടെ വെച്ച് സെയിം ടൈം സെയിം പ്ലേസിൽ വീണ്ടും കൺവെൻഷൻ ഉണ്ടായിരിക്കും. മൂന്നാമത്തെ രാത്രിയാണ്. നാളെ രണ്ട് ദേവദാസന്മാർ ശ്രീ ബച്ചരിയാനും അച്ഛനും രണ്ടുപേരും സംസാരിക്കും. അതുകൂടാതെ യൂത്ത്സിന് ഇന്ന് രാത്രി ലഭിച്ച ഗുഡ് ന്യൂസ്, they were worshiping. Hallelujah. I was there. And Dr. Rufus, I'm sorry, Dr. Sheba Paulos, she done an outstanding job for our children, for the youth, for the children, Sister Suja, and also Suja Joseph, adhupole thanne Sunilum, avare അവര് രണ്ടുപേർക്കും അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയോ ഒക്കെ ചെയ്തു. അവർക്ക് വളരെ അനുഗ്രഹമായി. I really felt the presence of God in our midst of our children. Hallelujah. Bring your children tomorrow. Pastor Rufus Matthews will be speaking to them tomorrow night. Pastor Rufus Matthews, IPC-യുടെ യൂത്ത് പാസ്റ്റർ ആയിരിക്കും നാളെ സംസാരിക്കുന്നത്. യൂത്തിന് വേണ്ടി ഇവിടെ പാസ്റ്റർമാരും പാസ്റ്റർ അച്ഛനും അതുപോലെ പാസ്റ്റർ ഇപ്പം ചെയ്യാനും സംസാരിക്കും. 6:30 ഓൺ ദ സെയിം പ്ലേസ്. God bless you. കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ നന്ദി ഹൃദയത്തോടെ തിരുനാമത്തെ സ്തുതിക്കുന്നതിനെ വാഴ്ത്തുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഈ രാത്രിയിൽ നിന്റെ കുഞ്ഞുങ്ങളായി ഞങ്ങൾക്ക് ഒരുമിച്ച് അവിടുത്തെ പാദത്തിൽ കടന്നു വന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആരാധിപ്പാനും സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന മാറ്റമില്ലാത്ത വചനം ശ്രമിപ്പാനും ദൈവം തന്ന വലിയൊരു സന്ദർഭത്തിനായ സ്തോത്രം. നീ എത്ര നല്ലവൻ, നീ എത്ര വിശ്വസ്തൻ, നീ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണല്ലോ. ഞാൻ നിന്നെ കൈവിടൽ ഉപേക്ഷിക്കുന്ന ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെ ഇരുന്ന് അല്ലെ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് രാത്രിക്കാലം കടന്നു വന്ന സമയം മുതൽ ഞങ്ങളുടെ ആത്മാവിനും ശരീരത്തിനും ഒരുപോലെ അനുഭവിക്കാൻ ായിരുന്നപ്പോൾ ദോഷികളായിരുന്നപ്പോൾ പാപത്തിന്റെ അടിമകളായിരുന്നപ്പോൾ ഞങ്ങളെ വീണ്ടെടുത്ത് ഞങ്ങളുടെ കാലിന്മേൽ ധരിപ്പിക്കുവാൻ നൽകുന്ന ചെരിപ്പിനായി സ്തോത്രം. അത് ഇരുമ്പ പോലെ താമ്രം പോലെ ശത്രുവിനെ തലയിൽ തകർക്കുന്ന അഭിഷേകത്തിന്റെ ചെരിപ്പുകൾ വിശ്വാസത്തോടെ ഞങ്ങളുടെ ചെരുപ്പുകൾ അവകാശമാക്കുവാൻ ഈ ദേശത്തിന്മേൽ എറിയുവാൻ ചില കുടുംബങ്ങളിന്മേൽ പട്ടണത്തിൽ കഴിഞ്ഞ രാത്രിയുള്ള മീറ്റിംഗിലും ഇന്ന് രാത്രിയിലും ദൈവത്തിനുള്ളോ നടക്കുന്ന മീറ്റിംഗിലെ തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. പ്രത്യേക ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ യൗവനക്കാരെ സന്ദർശിക്കണമേ. അന്ത്യകാലത്ത് സകലജനത്തിന്മേലും എന്റെ ആത്മാവിനെ പകരം നനച്ച ദൈവമേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ കൊടിയ കാറ്റ് ഞങ്ങളുടെ കൂടിവരകളിൽ ദാസന്മാർക്കായി സ്തോത്രം, അവരുടെ കുടുംബങ്ങൾക്കായി സ്തോത്രം, അവരുടെ ശുശ്രൂഷകൾക്കായി സ്തോത്രം. കർത്താവേ, ഇന്ന് രാത്രി ഞങ്ങൾ മടങ്ങി പോകുമ്പോഴത്തേക്ക് സാന്നിധ്യം കൊണ്ടിരിക്കണമേ. ഞങ്ങളുടെ വാഹനങ്ങളെ കാക്കുമാരാകണമേ. രാത്രികാല സുഖരമായ വിശ്രമം നൽകുമാരാകണമേ. നാളെ രാവിലെ വിശുദ്ധ സഭാ യോഗത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങളെ ആരാധിക്കുമ്പോൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെ നന്മകളെ ഓർത്ത് ദൈവത്തെ നന്ദികരേറ്റുവാൻ കൃപ നൽകുമാരാകണമേ. നിന്റെ വരുമ്പോൾ ആവശ്യങ്ങൾ നാളെ രാത്രികാലം കടന്നു വന്ന് അനുഗ്രഹത്തോടെ ദൈവം അനുഭവിപ്പാൻ അങ്ങയുടെ ദാസന്മാരെ ബലത്തോടെ അഭിഷേകത്തോടെ നിങ്ങളുടെ നിർത്തുമാരാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവയുടെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കടന്നാൽ സ്തോത്രം, സകല മാനവും മഹത്വവും പുകഴ്ചയും ബഹുമാനവും അങ്ങക്കിരിക്കട്ടെ. നസ്രയനായ യേശുവിന്റെ വലിയ നാമത്തിൽ അതിവിനയമായി അപേക്ഷിക്കുന്നു. കൃപയുടെ കേൾക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും നമ്മെ എപ്പോഴും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന് നിരന്തരമായ കൂട്ടായ്മ സംസ്കാവലും നമ്മെല്ലാവരോടും ഇന്ന് രാത്രി കാലം വനം ശുശ്രൂഷിച്ചു ദാസനോടും വചനം കേട്ടതായ ജനത്തോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ഇന്ന് രാത്രി കാലം നമുക്ക് ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ശക്തിയോടെ, സന്തോഷത്തോടെ, അഭിഷേകത്തോടെ ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.